ഇറങ്ങിക്കോ ചേ, ഇവിടെ വരെയുള്ളു വണ്ടി. എന്താ ഇറങ്ങുന്നില്ലേ? ആ ഇതിനി വേണ്ട. ആ ഇറങ്ങു വെച്ചേ, ബസ് ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടാ. ആ ഇറങ്ങ്. ആ സ്ഥലം ഇത് തന്നെയാ. ഇറങ്ങി ആരോടെങ്കിലും ചോദിച്ചാൽ മതി കേട്ടോ, കാണിച്ചു തരും. ബസ് സ്റ്റാൻഡിൽ ആരോടെങ്കിലും ചോദിച്ചാൽ മതി, ഇവിടെ അടുത്ത് തന്നെയാ. ആ ഇറങ്ങ്, പോയിട്ട് പണിയുണ്ട്, ഇറങ്ങ്. ഏ ജിജി, നീ ഇതെങ്ങനെ എത്തി? നമ്മൾ തന്നെ. ഇതിൽ പറഞ്ഞിരിക്കുന്ന ആള് നമ്മൾ തന്നെയാണേ. അതെ. ആവോ, അപ്പൊ ഞാൻ പോണോ? വരട്ടെ വച്ചേ. നിൽക്കൂ, എവിടെ വെച്ച് കണ്ടു? ഇതിനെയാ? അതെ, ബസ് സ്റ്റാൻഡിന്റെ അവിടെ കറങ്ങി കറങ്ങി നടക്കണ കണ്ടു ഈ കടലാസം കൊണ്ട്. ഒന്ന് രണ്ട് ആട്ടോക്കാര് പയ്യന്മാര് കാണിച്ചു കൊടുക്കാമോ, കൊണ്ടുവിടാമോ ഒക്കെ പറഞ്ഞ് ചുറ്റും വളയണത് കണ്ടോണ്ട് ഞാൻ ഇങ്ങ് വിളിച്ചോണ്ട് പോന്നു. ഒന്നാമത് കാലം മോശം, നേരവും സന്ധ്യയാവാൻ പോണു. പൊടിയേ ഉള്ളേലും, കൊച്ചു പെങ്കൊച്ചല്ലേ. ജിജി, നീ എങ്ങനെ ഇവിടെ എത്തി? എപ്പോ പുറപ്പെട്ടു? ഇന്ന് ആര് കയറ്റി വിട്ടു ബസ്സില്? സിസ്റ്റർ. ഏത് സിസ്റ്റർ? ഏത് സിസ്റ്റർ? സിസ്റ്റർ. നീ അവരോട് പറഞ്ഞു എങ്ങോട്ട് പോരണമെന്ന്? വിശക്കുന്നു. ആദ്യം കുളി, അത് കഴിഞ്ഞ് നമുക്ക് വല്ലതും കഴിക്കാം. ബാ, ഇതിവിടെ വച്ചോ. വിശക്കുന്നു. ബാ, ദാ കുളിമുറി, അവിടെ സോപ്പ്, അവിടെ ടവൽ. കുളിച്ചു വരുമ്പോഴേക്ക് ഞാൻ ദോശ ഉണ്ടാക്കി വെക്കാം. എന്താ, പോയ്ക്കോ.
കത്രീനെ എടി കിറ്റി ഒന്ന് വേഗം തുറന്നേ. എവിടെയാണ് അമ്മച്ചി? അപ്പുറത്തുള്ള പെണ്ണുങ്ങളായിട്ട് പരദൂഷണം പറഞ്ഞിരിക്കുകയായിരിക്കും. പരദൂഷണമൊന്നുമല്ല, ഞാൻ ഇവിടെ ഉണ്ട്. തള്ള നമ്മുടെ പുറത്തോട്ടുള്ള ഗേറ്റ് പൂട്ടാമല്ലോ. ഇപ്പോഴെയോ? എന്താ അപ്പുറത്തെ പെണ്ണുങ്ങൾ രണ്ടും ഇനി എത്തിയില്ലായിരിക്കും. ടീച്ചർ വന്നു, അനിത എത്തിയിട്ടില്ല. ഓഫീസിൽ നിന്ന് ഇനി എത്തേണ്ട സമയമായല്ലോ ഇല്ലേ? അവര് വന്നോളും. അവര് വന്നാലും വന്നില്ലേലും എനിക്ക് പ്രശ്നമല്ല. പക്ഷെ കൊടുക്കുമ്പോഴേ ഞാൻ പറഞ്ഞതാ, വാടകക്കാരാന്നും പറഞ്ഞ അതിസ്വാതന്ത്ര്യം ഒന്നും കാണിക്കരുത്. 5:30 മുമ്പ് എത്തിക്കോണം, ഇല്ലെങ്കിൽ ഞാൻ ഗേറ്റ് പൂട്ട് വന്നു. ഒരു ട്രഷറി ഓഫീസറുടെ സ്റ്റാറ്റസിനനുസരിച്ച് ജീവിക്കാമെന്നുണ്ടെങ്കിലേ എന്റെ വീട്ടിൽ കഴിയാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാന്നോ? ഒന്നാമത് ആൺതുണയില്ലാതെ നിൽക്കുന്ന സ്ത്രീകൾ എന്നാ പോയങ്ങ് പൂട്ട്. ആ ഞാൻ പൂട്ടും. ഒന്ന് കേറുന്നതിന് മുമ്പ് ചെവിതല കേക്കണ്ട. പിന്നെ ഇവിടെ ഇപ്പൊ ഒരു ആന്റി വരും, അനിത ആന്റി. ആന്റി കുട്ടിയോട് കുട്ടി ആരാന്ന് ചോദിച്ചാ എന്ത് പറയും? അത് ശരി. ജിജി എന്റെ ആരാന്ന് ചോദിച്ചാ? എന്റെ ഒരു ബന്ധു എന്ന് പറഞ്ഞാ മതി. അപ്പോ എന്നെ കുട്ടി എന്ത് വിളിക്കും? ചേച്ചി. അത് വേണ്ട, എളേമ്മെന്ന് വിളിച്ചാ മതി. എന്താ വിളിക്കുന്നേ? എളേമ്മ. ജിജി എളേമ്മയുടെ ആരാ? ബന്ധു. മിടുക്കി. അനിതാണ്ടി വന്നു തോന്നുന്നു. പുതിയൊരു മെമ്പറെ കൂടെ കാണുന്നു. അതാരാന്ന് ഞാനും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണല്ലോ എന്ന് വെച്ച് കയറി വന്നതാ. എനിക്ക് വേണ്ടപ്പെട്ട കുട്ടിയാ. കുറച്ചു ദിവസം ഇവിടെ കാണുമെന്ന് പറഞ്ഞു. പത്മിനിയമ്മേ, നിങ്ങൾക്ക് ഈ വീട് വാടകയ്ക്ക് തരുമ്പോ വ്യക്തമായി ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു. അതിലേറ്റവും പ്രധാനമായിട്ട് ഞാൻ പറഞ്ഞത്, നിങ്ങൾ രണ്ട് സ്ത്രീകൾ തനിച്ചു താമസിക്കുന്ന സ്ഥലമാ, ഇവിടെ മൂന്നാമതൊരാൾ വരണമെങ്കിൽ എന്റെ അനുവാദം മേടിച്ചിരിക്കണമെന്ന് പറഞ്ഞതാന്നോ? അതെ, ഞാൻ അനുവാദം ചോദിക്കുന്നു. ഇങ്ങനാന്നോ ആ കാര്യം സംസാരിക്കുന്നേ? സാറേ, ഞാൻ ആ കാര്യം സംസാരിക്കാനായിട്ട് അങ്ങോട്ട് വരാൻ തുടങ്ങുകയായിരുന്നു. അതിനു മുമ്പ് സാർ ഇങ്ങോട്ട് വന്നാൽ ഞാൻ എങ്ങനെയാ സംസാരിക്കുന്നത്? വാടയുടെ കാര്യമല്ലേ, ഞാൻ വരാം, സംസാരിക്കാം. അപ്പൊ ഈ കുട്ടി ഫുൾ ടൈം ഇവിടെ കാണും. അതായത് നിങ്ങൾ കോളേജിൽ പോയാലും ഈ സ്ത്രീ ഓഫീസിൽ പോയാലും ഇത് ഇവിടെ തന്നെ കാണും. കാണും. ആ അത് ഞാൻ അറിയണം. ഓയ്ക്കോ. ഇങ്ങേരുടെ ചിലനേരത്തെ വർത്താനം കേൾക്കുമ്പോ ആ താഴത്തെ വീടും കൂടെ ഇനി വാടകയ്ക്ക് എടുത്തോണ്ട് എവിടെയും ഇറങ്ങി പോടുവോന്ന് പറയാൻ തോന്നും. പല ജാതിയിലും ഹൗസ് ഓണർമാരെ കണ്ടിട്ടുണ്ടേ. അല്ല, ഈ കുട്ടി ഏത് ചേച്ചി? ഇവളോ? ഇവൾ എന്റെ ഒരു റിലേഷനായിട്ട് വരും. എന്താ പേര്? ജിജി. ജിജി കൊള്ളാം. എപ്പെത്തി? കുറച്ചു നേരമായി. റിലേഷൻ എന്ന് പറയുമ്പോ? റിലേഷൻ എന്ന് പറയുമ്പോ എന്റെ ഒരു വകയിൽ ചേച്ചിയുടെ മോളായിട്ട് വരും. നാട്ടിൽ സ്വല്പം ബുദ്ധിമുട്ടാ, അപ്പൊ ഞാൻ എഴുതി ഇവിടെ കൊണ്ടുവിട്ടോളാൻ. അവൾക്കും ഒരു ഹെൽപ്പ്, നമുക്കും ഒരു സഹായം. ജിജി ജിജി ജിജി
എന്തിനാ അതെടുക്കുന്നത്? തലവേദന മാറിയോ? കുറച്ചേരെ അങ്ങനെ കിടന്നുള്ളൂ, തലവേദന വിടും. ജിജിക്ക് എഴുതാൻ അറിയാമോ? അറിയാം. ഏത് ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്? മൂന്ന് വരെ. ആഹാ, എന്നിട്ടാണോ? ദാ ഇതെന്താന്ന് വായിച്ചേ. ഇത് ഐ. ആ, വെരി ഗുഡ്. ഇത് ഓ. ഏ? ഓ അല്ല, എൻ. എൻ എൻ. ആ, ഇത് ആർ. ഇതോ, നോക്കി വായിക്ക്. ആറല്ല ഇത്, ഡി. ഡി. ഇത് ഐ. അതറിയാം. ദാ അതിന് ചുവന്ന ബുക്കിംഗ് എടുത്തോണ്ട് വരൂ. അതല്ല ചുവന്നത്. ദാ ഇതാണ് ചുവപ്പ്. ഇത് പച്ച, ഇത് വെള്ള, ഇത് നീല, ഇത് ചുവപ്പ്. ഇതിന്റെ കളർ എന്താ? ചുവപ്പ്. ആ, മിടുക്കി. എളേമ്മ ഇപ്പൊ കോളേജിൽ പോ, അനിത എന്റെ ഓഫീസിൽ പോ. ജിജിക്ക് തനിച്ചിരിക്കാൻ പേടിയുണ്ടോ? ആ, അപ്പുറത്ത് ജോയിസ് ആന്റി ഉണ്ടാവും. ഇന്നലെ കണ്ടില്ലേ ജോയിസ് ആന്റി? ആ ആന്റി ഉണ്ടാവും. ഭക്ഷണമൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതെടുത്ത് കഴിച്ചിട്ട് ജിജി ഇവിടെ ഇരുന്നോളൂ. ആ, തനിച്ചിരിക്കാൻ പേടിയുണ്ടോ? ഇല്ല. Thank you.
തുറക്കൂട്ടി, വാതില് തുറക്കാൻ. ചേച്ചി എത്തിയില്ലേ? പിന്നെന്താ ഇവിടെ വൃത്തിയൊക്കെ നിട്ട് കളഞ്ഞത്? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാ അവിടെ വൃത്തിയാക്കി പ്ലേറ്റൊക്കെ എടുത്ത് മാറ്റണ്ടേ? മെന്റലി റിട്ടയർഡ് ആണോ എന്ന് പറയാൻ കഴിയുന്നില്ല. പക്ഷെ അതിന്റെ ലക്ഷണങ്ങളാ കണ്ടിട്ട്. ചേച്ചി ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, ചിലപ്പോൾ അവള് കംപ്ലീറ്റ് ബ്ലാങ്ക് ആയിട്ടായിരിക്കുന്നത്, ഒന്നും ഓർമ്മയില്ലാത്ത പോലെ. ആരെയെങ്കിലും കാണിക്കുന്നല്ലേ നല്ലത്. അതെ, കാണിക്കണം. ഒരു നല്ല ന്യൂറോളജിസ്റ്റിനെയോ സൈക്യാട്രിസ്റ്റിനെയോ. തലച്ചോറിലേക്ക് പോകുന്ന നഴ്സിന് തകരാറൊന്നും കാണുന്നില്ല. ബിഹേവിയറിൽ കുഴപ്പം കാണുന്നത് സൈക്കോളജിക്കൽ ഷോക്കിന്റെ ആവണം. ഈ ടാബ്ലറ്റ് ദിവസം 3 വീതം കൊടുക്കൂ, ഫുഡിന് ശേഷം. ഇത് ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പായി ഓരോന്ന്. ഇത് മറക്കരുത്, മുടക്കാനേ പാടില്ല. അതുപോലെ ഒന്നെന്നുള്ള 2 പാടില്ല. ഇറ്റ്സ് എ വെരി സ്ട്രോങ് മെഡിസിൻ. ഇതൊരു ജനറൽ ടോണിക്കാണ്. ദിവസം 1 വെച്ച് കൊടുത്താൽ മതി. ഇത് എത്ര നാൾ ഇങ്ങനെ കൊടുക്കേണ്ടി വരും? അതെങ്ങനെയാ ഇപ്പൊ പറയാൻ പറ്റുന്നത്? നമുക്ക് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഇംപ്രൂവ്മെന്റ് ഉണ്ടോന്ന് നോക്കാം. മെഡിസിൻസ് ആക്ട് ചെയ്യുന്നുണ്ടോന്ന് അറിയാതെ എന്തെങ്കിലും ഈ സ്റ്റേജ് പറയാൻ പറ്റൂ? കുറച്ചു കാലം കഴിഞ്ഞിട്ടാണെങ്കിലും അവൾക്കൊരു നോർമൽ കുട്ടിയാവാൻ പറ്റില്ലേ? ഐ മീൻ, സാധാരണ കുട്ടികളെ പോലെ സ്കൂളിൽ പോവാനും പഠിക്കാനും. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈ സ്റ്റേജിൽ ഒന്നും പറയാൻ പറ്റില്ല. വി വിൽ വാച്ച് ആൻഡ് സീ. നിന്റെ അപ്പൻ എന്ത് കാര്യമാ എന്റെ അപ്പൻ്റെ അടുത്ത് കാശ് ചോദിക്കാൻ? അത് അങ്ങേര് സ്ത്രീധനം ഉണ്ടാക്കാൻ കഷ്ടപ്പാട് കുറെ പെട്ടിട്ടുള്ളതുകൊണ്ട്. കെട്ടിച്ചുവിടുന്ന പെൺമക്കളെ സുഖമായിട്ട് ജീവിപ്പിക്കാനാ, അല്ലാതെ കള്ളും കുടിച്ചുകൊണ്ടൊന്ന് കഷ്ടപ്പെടുത്താനല്ല തന്തമാർ ലക്ഷങ്ങൾ കൊടുക്കുന്നത്. അഥവാ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ തന്നെ അത് അവര് തമ്മിലായിക്കോട്ടെ. നീ എന്തിനാ ഇപ്പൊ സീരിയസ് എടുക്കുന്നത്? ആരാ സീരിയസ് എടുക്കുന്നത്? എന്റെ അപ്പൻ അങ്ങനെ പറഞ്ഞു, എന്റെ അപ്പൻ അങ്ങനെ പെരുമാറി. അപ്പന്മാർ രണ്ടുകൂടെ എങ്ങനെ കടന്ന് കളിച്ചാലും ഞാൻ കർത്താവിനോട് പറഞ്ഞു കഴിഞ്ഞതാ, ഞാൻ ഉടുത്തില്ലെങ്കിലും നിന്നെ ഉടുപ്പിച്ചോളാവുന്നു. ആ പറഞ്ഞതിന്റെ പുറത്ത് ഇനിയിപ്പോ ഒരു കോടതിയും ഇല്ല, അപ്പീലും ഇല്ല. നിങ്ങളുടെ ഈ കള്ളുകൂടി എന്ന് നിർത്തുന്നു, അന്നേ നമ്മൾ ഒരുമിച്ച് താമസിക്കുള്ളൂ. അതെങ്ങനെ നിൽക്കുന്നത്? നീ എന്റെ കൂടെ വന്ന് താമസിച്ചാലേ എന്റെ കൂടി മാറുള്ളൂ. നീ പിണങ്ങി താമസിക്കുന്നതിന്റെ ദുഃഖം കൊണ്ടാ നമ്മൾ ഒന്നിച്ച് വീണ്ടും എന്ന് താമസം തുടങ്ങുന്നു. അന്ന് മുതൽ ഇവനെ തൊടുകയില്ല. ഓ, ഇതും പറഞ്ഞു ഒരിക്കലും എന്നെ പറ്റിച്ചതാ, മറന്നുപോയായിരിക്കും. ഇത് പറയാനാണോ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്? അല്ല. വേറെ ആർ? ദേ, ഇനിയും ബെഗിന് ഓർഡർ ചെയ്യാൻ പോവാണെങ്കിൽ ഞാൻ ഇപ്പൊ ഇറങ്ങി സ്ഥലം വിടും. ഇല്ലെന്നേ, ഞാൻ പോണു. ആ നിക്കന്നേ അനിത. എന്നാൽ ഇനി കഴിക്കുന്നില്ല, വേറെ എവിടെയെങ്കിലും പോയി സംസാരിക്കാം. വേണ്ട, ഫസ്റ്റ് ഇരുന്നാലേ കഴിക്കുള്ളൂ. ഇരിക്കുന്നില്ല, പോരെ. കോടതി ഡൈവോഴ്സ് പെറ്റീഷൻ കൊടുക്കാൻ പോകുന്നു നീ പറഞ്ഞോണ്ട് ഞാൻ പറയാ. ക്രിസ്ത്യന്മാരെ റൂൾസ് വേറെയാ. നമുക്കൊന്ന് ഡിസ്കസ് ചെയ്തിട്ട്. എനിക്കൊന്ന് ഡിസ്കസ് ചെയ്യാനില്ല. എന്നാൽ എനിക്ക് സംസാരിക്കാനുണ്ട്. കേരളി വണ്ടിയിൽ പറയുന്ന അനുസരിച്ചില്ലേ റോഡാ അലമ്പാക്കും. വേറെ 100 എൻഗേജ്മെന്റ്സ് ഉള്ളത് മാറ്റി വെച്ചിട്ടാ ഇന്നിപ്പോ ഇങ്ങനത്തെ സമയം കണ്ടുപിടിച്ചത്. ഇന്നത് സംസാരിച്ച് തീരുമാനമായില്ലെങ്കിൽ എനിക്ക് വേറെ എന്തെങ്കിലും വഴിക്ക് മൂവ് ചെയ്യേണ്ടി വരും. കേറാനേ. ഹലോ.
ഒരു കുഞ്ഞെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് എന്നെ കുറച്ചെങ്കിലും വില ഉണ്ടായിരുന്നേനെ. വിലയില്ലെന്ന് നീ തന്നെ അങ്ങ് തീരുമാനിക്കാനോ? തീരുമാനിക്കല്ല, എനിക്കറിയാം. കുഞ്ഞൊക്കെ വരും, ഇപ്പോഴേ കുഞ്ഞും കുട്ടിയൊക്കെ ആയിക്കഴിഞ്ഞാൽ എങ്ങനാ? അയ്യോ, ഇതൊരു അനിരെ, ഞാൻ കൊണ്ടുവിടാം. അനിരെ, പോകാം. ജിജി ഇവിടെ ആന്റി കിടക്കാന്നാ തോന്നേ. ഞാൻ അവളോട് ഇതിന്റെ കഥ പറഞ്ഞതാ, അവളിത് കാണണമെന്നും പറഞ്ഞതാ. ഞാൻ വിളിക്കാം. ജിജി, സിനിമ കാണുന്നോ? തലവേദനയുണ്ടോ? എനിക്ക് മോൾ ഉറങ്ങിക്കോ, പിന്നെ കാണാ സിനിമ. ആന്റി വരുന്നില്ലേ, തുടങ്ങാമോ? തുടങ്ങിക്കോ, ഞങ്ങൾ വന്നോളാം. ആ, മോൾ ഉറങ്ങിക്കോ. എന്താ പയ്യേ? ഇതിനിപ്പോ ഈ കൊടുക്കുന്ന മെഡിസിൻസ് ഒന്നും തീരെ ചേരുന്നില്ലെന്നാ തോന്നുന്നേ. എപ്പോഴും ഒരുമാതിരി തളർച്ച പോലെ. സ്ട്രോങ് സെഡറ്റീവ്സ് അല്ലേ, അതിന്റെ ആയിരിക്കും. ഡോക്ടർ എന്താ പറയുന്നേ? ഇതിന് ഇതേ ട്രീറ്റ്മെന്റ് ഉള്ളൂന്നാ ഡോക്ടർ പറയുന്നേ. പക്ഷെ ഇങ്ങനെ എപ്പോഴും ഒരുമാതിരി മയങ്ങിക്കിടക്കാനാണെങ്കില്. അവിടെ വന്നിട്ട് ഇനി ഔഷധങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് കരുതി. പുതിയതായി എന്തെങ്കിലും പറയാനുണ്ടായിട്ടല്ല. പിന്നെ പുതിയൊരു വീട് വാങ്ങുന്നതിനെ പറ്റി കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞല്ലോ. വാങ്ങി, മിനിഞ്ഞാന്നായിരുന്നു എന്റെ ഡീഡ് സൈൻ ചെയ്തത്. നിങ്ങൾ പണ്ടപ്പോഴും പറയുമായിരുന്നല്ലോ ടൗണിലെ ഏറ്റവും നല്ല റോഡെന്ന്. ആ റോഡിൽ തന്നെയാ വാങ്ങിച്ചിരിക്കുന്നത്. പോലീസ് സ്റ്റേഷന്റെ അവിടുന്ന് പടിഞ്ഞാട്ട് പോകുന്ന റോഡിൽ റൈറ്റ് സൈഡിലായിട്ട്. പുതിയൊരു വീടാവുമ്പോ കുറെയൊക്കെ മറക്കാനും. എന്നെ കാക്കണ്ട, ഞാൻ പറഞ്ഞിട്ടുള്ളതാണല്ലോ, എന്നെ ഇനി പ്രതീക്ഷിക്കരുത്. ചെല്ലട്ടെ. അതൊക്കെ പോണം. ഇവർക്കില്ലല്ലോ കൂട്ടുവരുന്നുണ്ട്, അവരെയും കേട്ടോട്ടെ.
നിങ്ങളൊന്നും അറിയണ്ട, കണ്ണടച്ചിരുന്നു. പോവാണ് ഇതൊന്ന് കൊടുത്തു തൊലിക്കൂ. എപ്പോ നോക്കിയാലും ഇതിന്റെ അടുത്ത്. വീട്ടിൽ വന്ന സേതുവിനെ ഒന്ന് സംസാരിക്കാൻ പോലും കിട്ടുന്നില്ല. അതോ നാളെ ഇവൻ 71 അങ്ങോട്ടും 73 ഇങ്ങോട്ടും മൊത്തം 156 കിലോമീറ്റർ ഓടണ്ടല്ലേ. ഇന്ന് ഒന്ന് സൂപ്പിച്ച് നിർത്തിയാൽ വഴിയിൽ ഉടക്കൊന്നും ഉണ്ടാക്കാതെ ഇവനങ്ങ് നിന്നോളും. ഇതിലാണെങ്കിൽ ഞാനും പിള്ളേരും വരുന്നില്ല. തനിച്ചു പോയി അച്ഛനെയും അമ്മയൊക്കെ കണ്ട് മരുമോളുടെയും കൊച്ചുമക്കളുടെയും അന്വേഷണം അറിയിച്ചിട്ട് ഇങ്ങ് പോന്നാ മതി. പിന്നെ ഈ കാറെന്തിനാ ഇവിടെ വാങ്ങിച്ചിട്ടിരിക്കുന്നത്? കാണാനാണോ? ഇവനും ഞാനും തമ്മിലുള്ള ബന്ധം എന്ന് തുടങ്ങിയാന്ന് അറിയാമല്ലോ. 29-ാമത്തെ വയസ്സിലാ ഇവൻ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നീ വരുന്നതിന് 2 വർഷം മുമ്പ് റൂക്കലായെന്ന് കൊച്ചുവരെ ഞാനും അവറാച്ചനും കൂടെ മാറി മാറി ഓടിച്ചോണ്ട് പോന്നിട്ടുള്ളതാ ഇവനെ. ഒറ്റ സ്ട്രെച്ചിന് ഇവന്റെ പൾസ് എനിക്കറിയാം. അതായിരിക്കും കേറിയാൽ ഉടനെ കണ്ണും നോക്കൂല്ലാതെ പറക്കാൻ തുടങ്ങുന്നത്. ഞാനല്ലല്ലോ ഇവനല്ലേ പറക്കുന്നത്. ലോങ് ട്രിപ്പിന് പോകുമ്പോ ആരെങ്കിലും കാറേ പോവോ? പ്രത്യേകിച്ച് ഒരു ഓട്ടോമൊബൈൽ എഞ്ചിനീയർ. അത് നിന്നെ പോലെ കാണാൻ കൊള്ളാവുന്ന ഒരു ഭാര്യ ഉള്ളപ്പോ അതിനെ കാറിനകത്ത് അടച്ചു മൂടിക്കൊണ്ട് പോണത് പബ്ലിക്കിനോട് ചെയ്യുന്ന ഒരു അനീതിയാവില്ലേ? അത് തന്നെ. The birds are singing in the distant woods. क्या आज छुट्टी है? जी नहीं, आज छुट्टी नहीं है. क्या आज छुट्टी है? जी नहीं, आज छुट्टी नहीं है. അമ്മേ പഠിച്ചു കഴിഞ്ഞു, ഓർമ്മ പിക്കോട്ടെ. ഹിന്ദി മുഴുവൻ പഠിച്ചു? പഠിച്ചു. ചോദിക്കട്ടെ, എനിക്ക് ഉറക്കം വരുന്നു. അവൾക്ക് ഉറക്കം വരുന്നില്ലല്ലോ. എനിക്കും ഉറക്കം വരുന്നു. ശരി വാ. സുമി അത് മുഴുവൻ എഴുതി വെച്ചിട്ട് ഉറങ്ങാൻ പോയാ മതി. അത് മതി. അമ്മേ സുമിയെ കൊഞ്ഞിനെ കുത്തുന്നു. ഹോ, കൊഞ്ഞിനും കുത്തുന്നു. ഉറങ്ങാൻ പോകുമ്പോഴും തമ്മി തല്ലിക്കോ. മിണ്ടാതെ പോയി കിടക്ക്. ആ, ഒന്ന് കറങ്ങിയിട്ട് വരാൻ ആരൊക്കെ ഉണ്ട്? നൈറ്റ് ഡ്രൈവിംഗ് ഞാനുണ്ട്, ഞാനും ഉണ്ട്. ഇപ്പൊ ആരും ഇന്നും പോണ്ട, പോയി കിടന്ന് ഉറങ്ങും. പിള്ളേരെ, നല്ല നിലാവ്, മഞ്ഞ്. ബൈക്കിൽ വെറുതെ ഒന്ന് ചുറ്റിയടിച്ച് ആ പള്ളിയുടെ അതുവഴി വന്നാൽ ഇവർക്ക് അവിടുത്തെ ഇന്നത്തെ എലിമിനേഷൻ കാണാം. നമുക്കതൊരു പ്ലസന്റ് എക്സ്പീരിയൻസും ആയിരിക്കും. പിന്നെ പോ, ഈ നേരത്ത വേണ്ട. പോ പോ പോ. ആവശ്യക്കാര് തനിച്ചങ്ങ് പോയാ മതി. ഇവിടെ ആർക്കും തലയ്ക്കോളമില്ല. ഇങ്ങനെ വിടണ്ട. എങ്ങനെ എങ്ങനെ വിടണ്ട? ഇപ്പോഴും വന്ന പോലെ. എന്നാൽ ഇനി ഞങ്ങൾ 3 പേരും കൂടി അങ്ങ് താഴോട്ട് ഇറങ്ങാം. എന്നിട്ട് ഇവനെ തോളയിലെടുത്തുകൊണ്ട് ഇവരുടെ സ്കൂൾ വരെ അങ്ങ് ഓടാം. Bye-bye.
ഇതെന്താ? സൂര്യൻ. ആ ഗുഡ്, കൊള്ളാം. ഇനി എന്താ വരയ്ക്കണ്ടേ? ഇനി ഒരു തെങ്ങ് വരയ്ക്ക്. തെങ്ങ് അറിഞ്ഞൂടാ. എങ്കി നോക്ക് ഇഷ്ടമുള്ളത് വരയ്ക്ക്. ഇഷ്ടമുള്ളത് എന്താ മോക്ക് ഇഷ്ടമുള്ളത്? ഏറ്റവും ഇഷ്ടമുള്ളത് എനിക്ക് മോള് ഇളയമ്മയുടെ പടം വരച്ചോളൂ. എനിക്കിവിടെ ഒന്ന് ചെക്ക് ചെയ്യണം. ഇതെന്ത് കീർക്കാൻ നോക്കിയാട്ടെ? നീ ചുമ്മാ റെഡി, ആരോ മതിലിയാടി പോന്നിട്ടുണ്ട്. പിന്നെ ചുമ്മാതാണോ അത് കിടന്ന് കുറയ്ക്കുന്നേ? ഇങ്ങോട്ടെങ്ങോ ആരും പോന്നിട്ടില്ല.
പട്ടി ഒരിക്കുന്നത് നിങ്ങളറിഞ്ഞ് ബഹളം കൂട്ടിയിട്ട്. ഇതെന്റെ സ്ഥലമാണ്, എന്റെ വീടാണ്. എനിക്ക് ചെക്ക് ചെയ്യണമെന്ന് തോന്നുമ്പോ ഞാൻ ചെക്ക് ചെയ്യും. നിങ്ങൾക്കിപ്പോ എന്താ അറിയേണ്ടത്? എനിക്കിപ്പോ ടെറസ് ഒന്ന് ചെക്ക് ചെയ്യണം. ഇതെന്റെ വീടാണേൽ ഇതിനകത്ത് എന്ത് നടക്കുന്നു അറിയാനുള്ള അധികാരം എനിക്കുണ്ട്. ഇനി വട്ട് കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ മാസവും ഇതുപോലൊരു രാത്രിയിൽ പട്ടി കുറച്ചു. അന്നും ഇതുപോലൊരു മോട്ടോർ ബൈക്ക് പോയ ശബ്ദം കേട്ടു. പിറ്റേന്ന് കാലത്ത് ഞാൻ നോക്കുമ്പോ പൈപ്പ് ലൈൻ വഴി ടെറസിലേക്ക് ആരോ കയറി വന്നിട്ടുണ്ട്. അവിടുന്ന് ആരോ ചാടിയിറങ്ങിയതിന്റെ പാട് നിലത്തുമുണ്ട്. അപ്പോഴും നീ പറഞ്ഞു എനിക്ക് വട്ടാന്ന്. ഇപ്പോഴോ പത്മിനി അമ്മേ, നിങ്ങൾക്കാ ഞാൻ ഈ വീട് വാടകയ്ക്ക് വന്നേക്കുന്നത്. ഇപ്പോഴേ നേരത്തെ ഇനിയും കിടന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കാലത്തെ സംസാരിക്കാം. അരുന്നേവാ. ആ സുഹൃത്തുറ്റി കണ്ട് നിങ്ങൾ വല്ലാതാവണ്ട. അത് പുള്ളി കയ്യിൽ കൊണ്ടുവന്നല്ലെന്ന് നമുക്കെങ്ങനെ അറിയാം? ഇത് ഞാൻ ഒരുപിരി ലൂസാ. നിങ്ങൾ പോയി കിടന്നുറങ്ങ്. വാ. എവിടെയെങ്കിലും ഒന്ന് ജീവിക്കാൻ സമ്മതിക്ക്. ഞാൻ തോന്നിച്ചത്തേനെ എന്തെങ്കിലും നാണക്കേടുണ്ടായിരുന്നില്ല. എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റാത്തല്ലേ? ഒന്നുമല്ല, കള്ളു നോക്കുന്നതിന്റെ. എടി മറ്റേ മോളെ, കള്ളു മൂത്തിട്ട് പെണ്ണിന്റെ അടുത്ത് പോണെന്ന് തോന്നിയാ എനിക്ക് ഈ സിറ്റി വരാൻ നിന്റെ ടെറസ് മാത്രമേ ഉള്ളതാണോ വിചാരം? അത്രയൊന്നും റിസ്ക് ഇല്ലാതെ. അങ്ങനെയൊന്നും പറയണ്ട. പിന്നെ ഞാൻ പറഞ്ഞല്ലേ ഇറങ്ങി വരികില്ലെന്ന്. കഴിഞ്ഞ പ്രാവശ്യം നീ അത് തന്നെ പറഞ്ഞു, ഒടുവിൽ ഇറങ്ങി വന്നു. ഓ, അന്ന് അങ്ങനെ അങ്ങ് പറ്റിയെന്നും വെച്ച് ഇത്തവണ ഞാൻ ആണായിട്ട് കട്ടായം പറഞ്ഞതല്ലേ വരികില്ല വരണ്ടെന്നൊക്കെ. അപ്പൊ അന്ന് പറഞ്ഞതോ? ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇതിൽ കൂടുതൽ ഒന്നും ചെയ്യാനില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ആ കുട്ടിക്ക് മരുന്നുകളെക്കാൾ ആവശ്യം മാനസികമായ ഒരു തരം കെയറാ. പക്ഷെ സമയമെടുക്കും, ധൃതി പിടിച്ചിട്ട് കാര്യമില്ല. ധൃതി ഉണ്ടായിട്ടല്ല, നിസ്സാര കാര്യങ്ങൾക്ക് പോലും ആ കുട്ടി അപ്സെറ്റ് ആകുന്നു, ഞങ്ങളെക്കൂടെ പരിഭ്രമിപ്പിക്കുന്നു. ഈയിടെ തന്നെ ഒരു ദിവസം എന്റെ ഒപ്പം താമസിക്കുന്ന പെൺകുട്ടി അവളെ എന്തോ നിസ്സാരമായിരുന്നു ശകാരിച്ചു. ശകാരമെന്ന് പറയാൻ പറ്റില്ല, എന്തോ തെറ്റ് കണ്ടപ്പോ ഗുണദോഷിച്ചു. വൈകുന്നേരം ഞാൻ കോളേജിൽ നിന്ന് ചെല്ലുമ്പോ കുട്ടിയെ കാണാനില്ല. പിന്നെ എല്ലാവരും കൂടി എല്ലായിടത്തും ഓടി നടന്ന് അവസാനം കണ്ടുപിടിച്ചു. റോഡിൽ കൂടി തനിയെ നടന്നു പോകുന്നു. എങ്ങോട്ടാണെന്ന് അവൾക്കും അറിയില്ല. നോട്ട് അൺയൂഷ്വൽ. പ്രോബ്ലം അതല്ല ഡോക്ടർ. കോളേജിൽ പോയി തിരിച്ചു വരുന്നതുവരെ എനിക്കിപ്പോ മനസ്സിനൊരു സമാധാനമില്ല. ക്ലാസ് എടുക്കുമ്പോ പോലും മനസ്സ് നേരെ നിൽക്കുന്നില്ല. ഞാനൊരു സജഷൻ പറയാം. ഡോക്ടർ പത്മനാഭൻ ഞാനൊരു കത്ത് തരാം. ഡോക്ടർ പത്മനാഭൻ എന്ന് കേട്ടിട്ടുണ്ടോ? വളരെ പേരുള്ള സൈക്കോതെറാപ്പിസ്റ്റാണ് അദ്ദേഹം. പക്ഷെ പുള്ളി ഇപ്പോൾ ഗവൺമെന്റ് സർവീസിൽ രാജിവെച്ച് പ്രൈവറ്റ് ആയിട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുകയാണ്. മെന്റലി റിട്ടയർഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി അവിടെ ഒരു സ്കൂളും ഹോസ്റ്റലും ഒക്കെ ഉണ്ട്. ജിജി മെന്റലി റിട്ടയർഡ് അല്ല,
എന്നാലും സിറ്റുവേഷന്റെ ഗൗരവം പറഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹം അവളെ ഹോസ്റ്റലിൽ നിർത്തിയേക്കും, ഇല്ലെങ്കിൽ പകരങ്ങൾ അവിടെ നിർത്താനുള്ള ഏർപ്പാടുണ്ടാക്കി തരും. എനിവേ ഐ വിൽ ഗിവ് യു എ ലെറ്റർ. ഇനി മോള് കൈവിട്ടുള്ളൂ, നമുക്ക് ഇറങ്ങേണ്ട ഇടം എത്തി. ഇതാ വാ പോവാം. ഡോക്ടർ പത്മനാഭൻ വരൂ. എന്താ ഇത് മദൻ? ആ സ്പാൻഡർ കൊണ്ട് മുറുക്കി അത് മുറുകോ? ഇതാണ് എന്റെ കറക്റ്റ് സ്പാൻഡർ. എന്തായത് കൃഷ്ണൻകുട്ടി? അത് കുട്ടികളുടെ സൈക്കിളല്ലേ? വാ വിടരി. ഡോക്ടർ ഡോക്ടർ ഗ്രേസി സക്രി തന്നാണോ? അതെ. അവരെ നോക്കൂ. അയ്യോ ശിവൻ, അത് പൊട്ടും. സ്ഥലം കണ്ടുപിടിക്കാൻ കുറച്ച് പാടുപെട്ടു. ബോർഡൊന്നും വെച്ചിട്ടില്ലാത്തത് കൊണ്ട് എന്ത് ബോർഡാ ഞാൻ വെക്കേണ്ടത്? സെന്റർ ഫോർ മെന്റലി റിട്ടാർഡഡ് ചിൽഡ്രൻ എന്നോ? ബുദ്ധിവികാസമില്ലാത്ത കുറെ കുട്ടികൾ ദാ എന്ന് നാട്ടുകാരെ വിളിച്ചറിയിച്ചിട്ട് എനിക്ക് എന്ത് കിട്ടാനാ? ആ ബോർഡിന്റെ ചോട്ടി കൂടെ വേണോ എന്റെ കുട്ടികൾ എന്നിവിടെ വരാനും പോവാനും? നിങ്ങളുടെ മോളാണോ കുട്ടി? അതെ ഡോക്ടർ. വീട്ടിൽ വേറെ ആരൊക്കെ ഉണ്ട്? ഞാനും മോളും മാത്രമേ ഉള്ളൂ. ഹസ്ബൻഡ് അല്ലേ? ഉണ്ട്, പക്ഷേ ഞങ്ങൾ ഒന്നിച്ചല്ല താമസം. നിങ്ങൾക്ക് അമ്മയും അച്ഛനും ഒക്കെ ഇല്ലേ? അമ്മയില്ല, അച്ഛനങ്ങ് നാട്ടിലാണ്. അവിടെ എന്ത് ചെയ്യുന്നു? കൃഷി, വീട്ടുകാര്യങ്ങൾ. ഇവിടെ വന്ന് നീ കുട്ടിയുടെ കാര്യങ്ങൾ നോക്കാൻ പറഞ്ഞാ ചെയ്യില്ലേ? അതൊക്കെ ബുദ്ധിമുട്ടാണ്. ആണോ? എന്നാൽ ഇവിടെ ഈ കുട്ടിയെ ചേർക്കാനും ബുദ്ധിമുട്ടാണ്. വീട്ടുകാർക്ക് ഭാരം ഒഴിവാക്കാൻ വേണ്ടി കുഞ്ഞുങ്ങളെ കൊണ്ട് തള്ളാനുള്ള സ്ഥലമല്ല ഇത്. അവർക്ക് വേണ്ടത് നിങ്ങളുടെ ഒക്കെ സ്നേഹവും വാത്സല്യവുമാ. അത് കൊടുക്കാൻ കഴിയാതെ ഒരു സ്വല്ല ഒഴിച്ചുവിടുന്ന മാതിരി കൊണ്ടാക്കുന്ന കുട്ടികളെ ഇവിടെ പിടിച്ചു നിർത്തിയാൽ ഞാനത് അവരോട് ചെയ്യുന്ന ദ്രോഹമായിരിക്കും. ഈ കുട്ടി നിങ്ങളുടെ ഒപ്പം തന്നെ നിന്ന് വളർന്നാ മതി. നിങ്ങൾക്ക് വയ്യായെങ്കിൽ എന്നെ ഏൽപ്പിച്ചോളൂ. ആരുമില്ലാത്ത മൂന്നാല് കുഞ്ഞുങ്ങളെ ഞാനിവിടെ എന്റെ കുഞ്ഞുങ്ങളായിട്ട് ഹോസ്റ്റലിൽ നിർത്തി വളർത്തുന്നുണ്ട്. കൂട്ടത്തിൽ നിർത്തിക്കോളാം. പക്ഷെ പിന്നീട് ഒരിക്കലും അവളുടെ അധികാരവും ബന്ധവും പറഞ്ഞ് ഇങ്ങോട്ട് വന്നേക്കരുത്. അതിന് നിങ്ങളുടെ ഒറ്റ പൈസ ഇവിടെ ആവശ്യമില്ല, സ്വീകരിക്കില്ല. എന്റെ കുട്ടിയായിട്ട് അവൾ ഇവിടെ നിന്ന് വളരും. ഈ മനുഷ്യത്വം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് ബാക്കി എവിടെ കണ്ടില്ലെങ്കിലും ഞാൻ സഹിക്കാം. അമ്മമാർക്ക് സ്വന്തം കുഞ്ഞുങ്ങളോട് കാണിക്കാൻ കഴിയുന്നില്ലേ? ഐ കാൻ സ്റ്റാൻഡ് ഇറ്റ്. ഡോക്ടർ, ഡോക്ടർ മനുഷ്യത്വത്തെ പറ്റി പറഞ്ഞതുകൊണ്ട് പറയാണ്, എന്നെ ഈ കുട്ടിയും കൂടെ ഒരുമിച്ചിങ്ങനെ ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത് ആ ഒരു വികാരം തന്നെയാണ്. സത്യം പറഞ്ഞാൽ അവൾക്ക് കിട്ടേണ്ട അറ്റൻഷൻ കിട്ടാതെ പോയാലോ എന്ന് വിചാരിച്ച് ഞാൻ കള്ളം പറയായിരുന്നു. ഈ കുട്ടി ഞാൻ പ്രസവിച്ചതല്ല, ആ അർത്ഥത്തിൽ എന്റെ മോളല്ല. ആ അപകടത്തിൽ എന്റെ രണ്ടു മക്കളും പോയി. പിന്നീട് എനിക്ക് അദ്ദേഹത്തിന്റെ ഒപ്പം കഴിയാൻ വയ്യാതായി. അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അതെനിക്കറിയാം. എങ്കിലും അതിനുശേഷം അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കുമ്പോൾ ഓർമ്മ വരിക,
മോർച്ചറിയിലെ തണുപ്പിൽ പുതച്ചു മൂടിക്കിടക്കുന്ന രണ്ട് കുഞ്ഞു തുണിക്കെട്ടികളെയാണ്. അതൊരു വല്ലാത്ത ക്രൈസിസിലേക്ക് നീങ്ങുന്നു എന്ന് കണ്ടപ്പോ ഞങ്ങൾ സെപ്പറേറ്റഡായി. ഞാനൊരു സ്ഥലം വാടകയ്ക്കെടുത്ത് അങ്ങോട്ട് മാറി. അദ്ദേഹം ആ പഴയ വീട്ടിൽ തന്നെ ഒറ്റയ്ക്ക് കഴിഞ്ഞുകൂടി കഴിഞ്ഞ മാസം വരെ. ഇപ്പോഴാ വീട് നിറ്റു. ഈ ആക്സിഡന്റ് കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര കാലമായി? ഒരു വർഷവും 8 മാസവും. ജിജിയും നിങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നത്? വിധിയുടെ ഒരു കൊളുത്ത് എന്നൊക്കെ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അതും ഒരു ആക്സിഡന്റിൽ കൂടെ തന്നെയായിരുന്നു. സമ്മർ വെക്കേഷൻ കഴിഞ്ഞ് ഞാൻ നാട്ടിൽ നിന്ന് മടങ്ങായിരുന്നു ബസ്സില്. നല്ല മഴയുണ്ടായിരുന്നു, വല്ലാത്ത കാറ്റും. ഏതോ ഒരു വളവിൽ വെച്ച് ബസ് കൊക്കയിലേക്ക് മറിഞ്ഞു. 6 യാത്രക്കാരുടെ ജീവൻ എടുത്തുണ്ട്. ഓർമ്മ വരുമ്പോ ഞാൻ എവിടെയുമാണ്, എവിടെയോ ഒരു ഹോസ്പിറ്റലിൽ. എന്റെ തൊട്ടടുത്ത ബെഡിൽ ഈ കുട്ടിയും അതിൻ്റെ അടുത്ത ബെഡിൽ ഈ കുട്ടിയുടെ അമ്മ. ഏതാണ്, എവിടുന്നാണ് എന്നൊന്നും അറിയാതെ. ആദ്യത്തെ 2 ദിവസം അമ്മയ്ക്ക് കുറേശ്ശെ ബോധമുണ്ടായിരുന്നു, കുട്ടിക്ക് തീരെ ഓർമ്മയുണ്ടായിരുന്നില്ല. കുട്ടി പോവുമെന്നാണ് ഹോസ്പിറ്റലിൽ എല്ലാവരും പറഞ്ഞത്. പക്ഷെ 3-ാം ദിവസം പോയത് അമ്മയാണ്. ഇതും പിള്ളേർക്ക് പഠിക്കാൻ പോണ കോള. ഏതാ എവിടുന്നാന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ ആളില്ലേ? കൂടിയാ 2 ദിവസം വരെ മോർച്ചറിയിലിരിക്കും. അത് കഴിഞ്ഞ സ്ഥലം വേണ്ടേ? പുതിയ പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുകയല്ലോ. എവിടുന്നുള്ളതാണെങ്കിലും പറഞ്ഞു കൊടുക്കേണ്ട സഹോദരി ദാ കിടക്കുന്നു. പിന്നെ എങ്ങനാ, നിങ്ങളൊന്നും ഇണ്ടാതിരിക്കോ. വെറുതെ ഒന്നുകൊണ്ട് വള വള വള. അവൂ രക്ഷപ്പെട്ടെന്നാ തോന്നുന്നത്. ഇഞ്ചക്ഷൻ കൊടുക്കാം. എന്താ ഡോക്ടർ? ഏ ഒന്നുമില്ല, സത്യത്തിൽ ഇനിയിപ്പോ ഒരു ഹോപ്പുണ്ട്. ഒന്ന് ഫംഗ്ഷൻ ചെയ്ത് തുടങ്ങിയല്ലോ. അമ്മയാണ്. മോൾ ഉറങ്ങിക്കോ. ആ വേദന അറിയുന്നുണ്ട്. ഇനി ഉറങ്ങിക്കോളൂ. ആ കുട്ടിയുടെ അതിന്റെ അമ്മ ഇന്നലെ മരിച്ചുപോയി, എനിക്കറിയാം. ഇനി അത് അമ്മയെ തിരക്കുമ്പോ ഇപ്പൊ ഒന്നും പറയാൻ പോണ്ട. 2 ദിവസം കഴിയട്ടെ, സ്ലോ ആയിട്ട് സെഡേറ്റീവ്സ് നിർത്താൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് അറിയിച്ചാ മതി. മാധവജ്,
എന്താ ഇത്? ബെഡിൽ ഇറങ്ങിപ്പോയി കളഞ്ഞു. നോക്കാൻ ഇനി ഒരിടം ബാക്കിയില്ല. എവിടായിരുന്നു? ഓ ചുമ്മാ ഓരോ വാർഡിലായിട്ട് കയറി ഇറങ്ങി നടക്കുക. അമ്മയുണ്ടോ അമ്മയുണ്ടോ നോക്കിണ്ട്. അയ്യോ അങ്ങനൊന്നും ഇറങ്ങി പോവരുത് കേട്ടോ ജിജി. ഏണ്ടേ ആടി ഇനി ഇറങ്ങിപ്പോയാ ആടി. അമ്മ ഓ ഇനി ഇപ്പൊ ഇതിനോട് കാര്യം പറയാവുന്നേ ഉള്ളൂ. എന്തായാലും ഈ ആശുപത്രി കാമ്പൗണ്ട് മുഴുവൻ കയറി ഇറങ്ങാനുള്ള ചേച്ചി ഇതിനുണ്ടല്ലോ. എടി കൊച്ചേ നിന്റെ അമ്മ ചത്തുപോയി. ബസ് മറിഞ്ഞില്ലയോ? ആ മറിച്ചല്ലേ. നിന്റെ അമ്മ അങ്ങ് ചത്തുപോയി. നീ ഇങ്ങനെ കിടന്നോണ്ട് അമ്മ ഗുമ്മാന്ന് പറഞ്ഞ അവരുടെ പൊടി പോലും ഇനി കാണാൻ കിട്ടുകയല്ല. അല്ല എപ്പോഴായാലും ആരെങ്കിലും പറഞ്ഞല്ലേ വെക്കുള്ളൂ. അല്ല ഉള്ളതാണോ ഇങ്ങനെ പൊതിഞ്ഞോണ്ടിരുന്നാല്? എടോ താനിങ്ങനെ എപ്പോഴാ പുറത്തു പോണത്? പോവാ എപ്പോ വേണേലും പോവാ. ഇവിടെ അടുത്തെങ്ങാനും കൊള്ളാവുന്ന തുണിക്കട ഉണ്ടോ? ഉണ്ടല്ലോ. എന്താ വേണ്ടേ? ആ കുട്ടിക്ക് ഒരു രണ്ടു മൂന്ന് സെറ്റ് നല്ല ഡ്രസ് എടുക്കണം. ജിജി ജിജിക്ക് അച്ഛനില്ലേ? ഇല്ല. ചേട്ടന്മാരും അനിയത്തിമാരും ആരുമില്ലേ? ഇല്ല. എവിടെയാ വീട്? വീട് എവിടുന്ന ബസ്സിൽ കയറിയത്? അങ്ങന കൊറേ ദൂരെ നിന്നാണോ? ആ സ്ഥലത്തിന്റെ പേരെന്താ? അറിഞ്ഞൂടാ. എവിടെ പോവാനായിരുന്നു അമ്മയും ജിജിയും കൂടെ ബസ്സിൽ കയറിയത് അറിയോ? ആ ആരെയോ കാണാനാ. ആരെ കാണാനായിരുന്നു? അറിഞ്ഞൂടാ ആരെയോ കാണാനായിരുന്നു. ആ സംഭവം അവളെ എന്നോട് വല്ലാതെ അടുപ്പിച്ചു. അവൾക്കവിടെ എല്ലാറ്റിനും ഒരാളായി ഞാൻ മാറി. എപ്പോഴും എന്റെ കൂടെ, എവിടെ പോയാലും എന്റെ പിന്നാലെ. രണ്ടു ദിവസം കൊണ്ട് രണ്ട് ഇൻഡിവിജ്വൽസ് തമ്മിൽ അടുക്കാവുന്നതിന്റെ പരമാവധി ഞങ്ങൾ അടുത്തു. അതെങ്ങനെ എന്തിന് എന്നൊക്കെ ചോദിച്ചാൽ, മക്കൾ നഷ്ടപ്പെട്ട ഒരമ്മയ്ക്കും അമ്മയില്ലാത്തൊരു മോൾക്കും ഒരു പക്ഷെ അങ്ങനെയും അടുക്കാനൊക്കോ എന്നേ മറുപടിയുള്ളൂ. നാളെ പോവാന്നാ ഡോക്ടർ പറയുന്നേ. എനിക്കും പോവാവോ? കുട്ടിക്ക് പോവാറായിട്ടില്ല. കുറച്ചു ദിവസം കൂടെ കിടന്ന് സൂക്കേടെല്ലാം ഭേദമായിട്ട് പോവാം. ഇവിടെ നിന്ന് ഇറങ്ങിയാൽ എങ്ങോട്ടാ പോവാ? നാട്ടിലേക്ക് പോവാൻ വഴിയറിയോ?
അറിഞ്ഞൂടോ? ചെന്നെത്തിയാൽ അവിടെ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. പിന്നെ എങ്ങോട്ടാ പോവ? അറിഞ്ഞൂടോ? ഞാൻ നിന്നെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് വണ്ടി ഏറ്റിച്ച് പോയിക്കോളാം. എന്തിനാ അച്ഛൻ വെറുതെ ബന്ധപ്പെടുന്നത്? ഞാൻ പോയിക്കോളാം. അല്ല, അത് എനിക്കൊരു ബന്ധപ്പാടല്ല. ഇത് ഇങ്ങനെയൊക്കെ ഞാൻ കലാശിച്ചല്ലോ ഓർക്കുമ്പോ. ഇന്ന് അവിടെ നാട്ടിലെ അമ്പലത്തിൽ രക്ഷാർത്ഥന കൂടിയാ നിന്റെ പേർക്ക്. ഭഗവാനെ, ഇതിൽ എന്റെ അഡ്രസ് ഉണ്ട്. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എഴുതുക കേട്ടോ. മടിക്കായിട്ട് വരണം. ഞാൻ ചുമ്മാ അങ്ങിരുന്നേക്കണമെന്നാണോ? എനിക്കിതൊരു ഭാരം ഇറക്കി വെക്കലല്ല. എനിക്ക് അവളൊരു ഭാരമല്ല. ആണെങ്കിൽ തന്നെ ആ ഭാരം എന്നെ വിട്ടു പോണത് എനിക്കിഷ്ടല്ല. ഐ എം സോറി, എനിക്ക് നിങ്ങളെ മനസ്സിലായില്ല. ഡോക്ടർ, ആ കുട്ടി കരയാൻ തുടങ്ങുന്നു. ആരേ, ജിജിയോ? അവളെയും കൂട്ടിക്കൊണ്ടുവാ, ഇനി വരാൻ പറ. എന്തിനാ അവള് കരയുന്നേ? അവക്ക് അമ്മയെ കാണുന്നു, തനിച്ചിരിക്കാൻ പേടിയെന്ന്. അയ്യേ, എന്താ ജിജി ഇത്? അമ്മയെ കാണാതെ മുടന്താ പേടിച്ചു പോയോ? കരയാതെ. ഇവിടെ എല്ലാം മോളുടെ ചേച്ചിമാരും ചേട്ടന്മാരും അങ്കിളുമാരും ഒക്കെയാ കേട്ടോ. ഇവിടെ ആരെയും പേടിക്കണ്ട. ഞാനാരാ? ഡോക്ടർ അങ്കിൾ, പത്മനാഭൻ അങ്കിൾ, പപ്പു അങ്കിൾ. ആരാ? ഗുഡ്. നിനക്കെ അങ്ങനൊരു സാധനം തരാം. ഇവളുടെ പേരെന്താണെന്നറിയോ? പങ്കി. എന്താ പങ്കി? ഇഷ്ടായോ? കേട്ടല്ലോ പങ്കി, ജിജിക്ക് നിന്നെ ഇഷ്ടായി. അതുകൊണ്ട് നീ ഇന്ന് മുതൽ ജിജിയിലൂടെ പോയിക്കോളണം. പോകാവോ? ഓക്കേ. ജിജിയെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ വന്നാൽ നീ കുരച്ചോടിച്ചോളണം. ഓടിക്കാവോ? എങ്കിൽ നീ ഇന്ന് ജിജിയിലൂടെ പോയിക്കോ. പോകാവോ?
ആ ദിദിക്ക് എന്തെങ്കിലും പേടി എപ്പോഴെങ്കിലും തോന്നിയ ദാ ഈ സൂച്ചിട്ടാ മതി, പങ്ക് കുറച്ച് ഓടിച്ചോളും. ആരെങ്കിലും മോളെ ഉപദ്രവിക്കാൻ വന്ന അവള് കടിച്ചോടിച്ചോളയും. ആ നാളെ മുതൽ ജിജി ഇങ്ങോട്ട് പോന്നോട്ടെ. താങ്ക് യു ഡോക്ടർ. രാവിലെ 9:30 മുതൽ വൈകുന്നേരം 4:00 വരെയാണ് ഇവിടുത്തെ സമയം. വേണേ ഞങ്ങൾ സ്കൂൾ വാനുണ്ട്. ആദ്യം കുറെ ദിവസം ഞാൻ തന്നെ കൊണ്ടുവിടാം. അവൾക്ക് ഇവിടെ ഒക്കെ ഒന്ന് പരിചയമാകുന്നത് വരെ ഞാൻ വേണേൽ ഒരാഴ്ച ലീവ് എടുത്ത് കൂടെ നിൽക്കാം. ഒരാഴ്ച ഒന്നും വേണ്ടി വരില്ല, ഒറ്റ ദിവസം കൊണ്ട് അവൾ ഇവിടത്തെ ആവും. നോക്കിക്കോ. ആ നാളെ വരുമ്പോ അവളുടെ കംപ്ലീറ്റ് കേസ് ഹിസ്റ്ററി, ഇജി സ്കാനിങ്ങിന്റെ എല്ലാ റിപ്പോർട്ട്സ് എല്ലാം ഒന്ന് കൊണ്ടുവാ. ശരി ഡോക്ടർ.
പൈപ്പ് ലൈൻ വഴി ഇറങ്ങി പ്രശ്നം ഉണ്ടാക്കണ്ട. താഴെ സൈഡ് ഡോർ തുറന്നിറങ്ങി പോയാ മതി. താമസിക്കാൻ തീരുമാനിച്ചു. പുള്ളി നാളെ തന്നെ വീട് അന്വേഷിച്ചു തുടങ്ങും. കിട്ടിയാൽ ഉടനെ ഞാനും കൂടെ അങ്ങോട്ട് ചെല്ലാന്ന് പറഞ്ഞിരിക്കുക. നന്നായി. രണ്ടുപേരും കൂടെ ഒഴിവ് കിട്ടുമ്പോ ഇങ്ങോട്ട് വരണം. വരാം. എല്ലാരും അങ്ങോട്ടും വരണം. വരാം. പോട്ടെ. വരട്ടെ മോളെ. ബൈ ബൈ. ചാച്ചാ. ബൈ ബൈ. നമുക്ക് സൈക്കിൾ പഠിക്കാം. ആ വാ. ഇവരും കൂടി ഇതുപോലൊന്ന് പോയിരുന്നേൽ. അവരവർ താമസിക്കുന്നത് നിങ്ങൾക്ക് എന്താ പ്രശ്നം? പ്രശ്നമൊന്നുമില്ല. എന്നാൽ ഒരു പെണ്ണും പിള്ള ഒറ്റയ്ക്ക് ഇങ്ങനെ അതൊരാന്തോണ ഉണ്ടായിരുന്നേലും കുഴപ്പമില്ലായിരുന്നു, ഇല്ലായിരുന്നേലും കുഴപ്പമില്ലായിരുന്നു. ഇത് രണ്ടുമല്ലാത്ത പയ്യെ. നമ്മൾ എന്നാലേ ഇനി ഇതുപോലെ വീട്ടിൽ പോന്നെ? ഏത് വീട്ടിൽ പോന്നെ? നമ്മളെ വീട്ടിലേക്ക്. ഇതല്ലേ നമ്മുടെ വീട്? ഇത് സെബാസ്റ്റ്യൻ സാറിന്റെ വീടല്ലേ? നമ്മളെ വീട്ടിലേക്ക്. എളിമെന്ന് പറഞ്ഞില്ലേ ശാന്തി, സുമി, എളമേ, അങ്കിളും ഒക്കെ കൂടെ താമസിച്ചിരുന്ന ഒരു വീടുണ്ടെന്ന്. അവിടേക്ക്. നോക്ക്, അവിടെ താമസിക്കുന്നതാണോ ഇഷ്ടം?
ഒരു ദിവസം തോന്നുകയില്ലേ ഇതെല്ലാം പാഴായിരുന്നു എന്ന്? എന്നും ജിജി കൂടെ ഉണ്ടാവുന്നാണോ? ഇല്ലായിരിക്കാം. സ്വന്തം ചിറകാവുമ്പോ അവള് പറന്നു പൊയ്ക്കോട്ടെ, അത്രേ ഞാനും ഉദ്ദേശിച്ചിട്ടുള്ളൂ. എന്നാലും അവിടെ വരെ ആക്കി വിടാൻ കഴിഞ്ഞു എന്നൊരു സമാധാനം ഉണ്ടാവൂല്ലേ എനിക്ക്. എനിക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു, എന്റെ മോളുടെ കല്യാണം. ഒരു കാര്യം പത്മിനി മറക്കുന്നു, ഒരുമിച്ച് തോളിക്കായിട്ട് രണ്ട് മക്കൾ ഇറങ്ങിപ്പോകുമ്പോ അവര് ശൂന്യമാക്കിയിട്ട് പോകുന്നത് അമ്മയുടെ മാത്രം മനസ്സല്ല. ഇപ്പൊ പത്മിനിയുടെ മാത്രം മോളായിട്ട് നിൽക്കുന്ന പോലെ ഈ കുട്ടിക്ക് നമ്മുടെ മോളായിട്ട് നിന്നുകൂടെ? സ്വാർത്ഥത എന്ന് വേണമെങ്കിൽ പറയുമായിരിക്കും, പക്ഷെ എനിക്ക് തോന്നുന്നത് പത്മിനി കാണുന്ന പോലെ എനിക്കും ജിജിയെ കാണാൻ കഴിയുമെന്നാണ്. പുതിയ വീട്ടിൽ ഞാൻ കൂടുതൽ റെസ്ലെസ്സാ. പരിചയമില്ലാത്ത ചുവരുകളും ഉറക്കത്തിൽ കുഞ്ഞുങ്ങളുടെ ചിരിയും. വേണ്ടെന്ന് വയ്ക്കാൻ എളുപ്പമാണ്, കളയാം, പിണങ്ങി നിൽക്കാം, ലീഗൽ വാലിഡിറ്റിയുടെ പിരിയാം, വേറൊരു പാർട്ട്ണെ കണ്ടുപിടിക്കേണ്ടവർക്ക് അതാകാം, ആരും കൊല്ലാനൊന്നും അറിയല്ല. പക്ഷേ ഒരാളിന് ഒരായുസിൽ ഒരു പാർട്ട്ണറേ ഉള്ളൂ, ആണിനും പെണ്ണിനും. എത്രയൊക്കെ ഒളിച്ചു കളിച്ചാലും അവർ തമ്മിൽ എവിടെയെങ്കിലും വെച്ച് കാണാതിരിക്കാൻ പറ്റില്ല. ജിജിയോട് നിങ്ങൾക്ക് ഇത്ര അടുപ്പം തോന്നാൻ കാരണം എന്താ? ആ കുട്ടി നിങ്ങളുടെ ദിവസങ്ങൾക്ക് ഒരു അർത്ഥം ഉണ്ടാക്കി തന്നു അല്ലേ? ശാന്തിയും സുമിയും പോയതിനു ശേഷം ആർക്കും വേണ്ടിയല്ലാതെ ഒന്നൊന്നര വർഷം തള്ളിവിട്ട നിങ്ങൾക്കിപ്പോ ആർക്കോ വേണ്ടി ജീവിക്കാമെന്നായിട്ടുണ്ട്. വീണ്ടും ചിരിക്കാം, അതിനൊരു അവസരം ഉണ്ടാക്കി തന്നത് ആ കുട്ടിയല്ലേ? അതെ മിസ്റ്റർ സേതുവിനും ഇതേ അളവിൽ ആ കുട്ടിയെ സ്നേഹിക്കാൻ കഴിയുമെങ്കിൽ അത് അനുവദിച്ചു കൊടുക്കുകയല്ലേ വേണ്ടത്? ശിവൻ, ശിവൻ, ഒന്നുമില്ല, കളിച്ചോ. ആ കുട്ടിയെ ശ്രദ്ധിച്ചിട്ടുണ്ടോ ശിവനെ? എനിക്കറിയാം. എന്താ മോന, ഇതാദ്യം വന്നപ്പോ ജിജി നിങ്ങളുടെ മോളാന്ന് പറഞ്ഞ പോലെയുള്ളൊരു പറച്ചിലല്ല. എന്റെ മോന ശിവൻ, എന്റെ ഭാര്യ പ്രസവിച്ച മോൻ, എന്റെ വൈഫും ഡോക്ടറായിരുന്നു, പീഡിയാട്രീഷ്യൻ, മെഡിക്കൽ കോളേജിൽ തുടങ്ങിയ ഒരടുപ്പം. രണ്ടുപേരും ഡോക്ടേഴ്സ് ആയിപ്പോയത് കൊണ്ടാണ് ഞങ്ങൾ അകന്നതെന്ന് എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. ശിവം വളർന്നു വന്നപ്പോ ആദ്യത്തെ കുട്ടി മെന്റലി റിട്ടയർഡ് ആണെന്ന് അറിയുമ്പോൾ ഉള്ള ആ അടി അവൾ എന്റെ ഒപ്പം തന്നെ നിന്ന് താങ്ങി. സത്യത്തിൽ അന്നൊക്കെ അവരായിരുന്നു എന്നെ കൂടെ സമാധാനിപ്പിച്ചിരുന്നത്. അന്ന് ഞങ്ങൾ രണ്ടാളും ഗവൺമെന്റ് സർവീസിലാ, ട്രാൻസ്ഫറുകളും മോനെല്ലാം നേരെയാവുന്നുള്ള പ്രതീക്ഷകളും ഒക്കെ ആയിട്ട് നാലഞ്ചു കൊല്ലം. പിന്നെ മോളുണ്ടായി, മോളുണ്ടായപ്പോ പ്രശ്നങ്ങളും തുടങ്ങി. മൂത്ത കുട്ടി ഇങ്ങനെ ആയതുകൊണ്ട് ശിവന്റെ കൂടെ വളർന്നാൽ മോളുടെ സ്വഭാവം തകരാറിലാവും എന്നവൾ പേടിക്കാൻ തുടങ്ങി. പിന്നെ അതൊരുതരം ഫോബിയായിട്ട് മാറി. പുസ്തകങ്ങളിലെ വരികൾ തൊട്ട് കാണിച്ച് അവളത് സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് ഈ ഹെൽപ്ലെസ്നെസ്സിൽ നിന്നുണ്ടാകുന്ന ഒരുതരം ദേഷ്യം കയറും, വഴക്കാവും. ഒടുവിൽ അത് ശിവനെ ഏതെങ്കിലും മെന്റലി റിട്ടാർഡഡ് കുട്ടികൾക്കായിട്ടുള്ള സാനിറ്റോറിയത്തിലേക്ക് മാറ്റി താമസിപ്പിക്കണം എന്നൊരു സജഷനെ ചെന്ന് മുട്ടി നിന്നു. അവിടെ ഞങ്ങൾ തമ്മിൽ തെറ്റി. ബുദ്ധിസ്ഥിരതയും സ്വബോധമുള്ള ഒരു മോനാണെങ്കിൽ അവനെ ഭൂമിയുടെ ഏത് കോണിലേക്ക് പറഞ്ഞു വിടാനും എനിക്ക് പേടിയില്ല. അവനെങ്ങനെ കഴിഞ്ഞോളും ഇത്? പിരിഞ്ഞ ആദ്യം എഴുതിയ കത്തിൽ അവൾ എഴുതി, എന്റെ ബോധമുള്ള കുഞ്ഞിനെങ്കിലും രക്ഷിക്കാൻ എന്നെ സമ്മതിക്കണമെന്ന്. അവളുടെ സ്റ്റാൻഡ് ശരിയാണ് അവളുടെ ഭാഗത്ത് നോക്കുമ്പോ. ഇപ്പോഴവർ ഇടയ്ക്ക് വിളിക്കാറുണ്ട്, വർഷത്തിൽ ഒരിക്കലോ മറ്റോ. യൂറോപ്പിലൊരു കൊച്ചു ടൗണിൽ നിന്ന് ഇപ്പൊ അവിടെയാണ് അവര് വർക്ക് ചെയ്യുന്നത്. ഓണത്തിനോ ബർത്ത്ഡേക്കോ ചിലപ്പോ വിവാഹ വാർഷികത്തിനോ. മോള്? മോളും അമ്മയുടെ ഒപ്പം ഉണ്ട്, അവളവിടെ പഠിക്കുക, ജ്വാല. അമ്മ സംസാരിക്കുന്നതിനിടയ്ക്ക് ഫോൺ പിടിച്ചു വാങ്ങി അവളെ റിക്വസ്റ്റ് ചെയ്യും,
ഡാഡി അങ്ങോട്ട് ചെല്ലാൻ. ചിലപ്പോ അവൾ ഫോണിലൂടെ കരയും. സത്യത്തിൽ ശിവനാ എന്നെ ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ടിപ്പോ എന്റെ മോള് പോയ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ എനിക്ക് എത്ര മക്കളാ. ആരോടും ഞാനിതൊന്നും പറയാറില്ല. നിങ്ങളോടിപ്പോ ഇത് പറഞ്ഞത്, ശിവനെ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ട് എന്റെ ഭാര്യ എന്തെങ്കിലും തിരിച്ചു വന്നാൽ എല്ലാം മറന്ന് ഞാൻ അവളെ എന്റെ മോന്റെ അമ്മയാക്കും. വളർന്നു വരുന്ന ഒരു കുട്ടിക്ക് അച്ഛൻ മാത്രം പോരാ, അമ്മ മാത്രവും പോരാ. ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്ക് സ്വയം ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. ഡോക്ടർ പറയുന്ന പോലെ ഞാൻ ചെയ്യാം. എനിക്ക് തോന്നുന്ന സിൻസിയർ ഒപ്പീനിയൻ ഞാൻ പറയാം. എനിക്ക് തോന്നുന്നത് നിങ്ങളെ തമ്മിൽ അകറ്റി നിർത്തിയിരുന്ന ആ ഒരു ഗ്യാപ്പുണ്ടല്ലോ, രണ്ട് കുട്ടികൾ വെച്ച് തന്നിട്ട് പോയ ആ ഒരു അകൽച്ച, അത് നികത്താൻ ജിജിക്ക് കഴിയുന്ന നിങ്ങൾ രണ്ടാളും കൂടെ ലേശം അവളെ ഒന്ന് സഹായിച്ചാൽ അവൾക്ക് അതിന് കഴിയും. സാറില്ലേ? ഉണ്ട്, ഓഫീസിൽ പോകാൻ തുടങ്ങുന്നേ ഉള്ളൂ. വന്നട്ടെ വന്നട്ടെ, ഞാൻ പോയി പറയാം. ഇന്ന് കോളേജില്ലേ? ഉണ്ട്, ഞാൻ പോണില്ല, ലീവ് എടുത്തു. ഓഫീസിൽ പോണ്ടേ? പോണം, പോകാനായിട്ട് തുടങ്ങുകയാണ്. ഇടയ്ക്കൊരു മണിക്കൂർ ഒന്ന് സ്പെയർ ചെയ്യാൻ പറ്റുമോ? എന്റെ ഒപ്പം ഒരു സ്ഥലം വരെ ഒന്ന് വരാൻ. നമുക്ക് പോവാം. എന്നോടല്ല, ജിജിയോടാ നിങ്ങൾ താങ്ക്ഫുൾ ആവേണ്ടത്, രണ്ടാളും. അവളില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും ഒരിക്കലും ഒരുമിച്ച് കഴിയാതെ പോലും ഇരുന്നേനെ. കാലം നീളും തോറും വേർപാടിന് വേറൊരു മുഖം വരാം. താറും മറ്റും ഉറയ്ക്കുന്ന പോലെ ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഒരുതരം മരവിപ്പായിട്ട് മാറിപ്പോകും. ജിജി ഇന്നിപ്പോ ഒരു സാധാരണ കുട്ടി തന്നെയാണ്. ശാന്തിയെപ്പോലെ സുമിയെപ്പോലെ മിസ്റ്റർ സേതുവിന് അവളെ കാണാൻ കഴിയണം. അങ്ങനെ എന്നെ കൊണ്ടാവുകയുള്ളൂ. അവൾക്കൊരു ഷോക്ക് തട്ടി. ആ കുട്ടി ഭാഗ്യവതി ആയതുകൊണ്ട് ആ ശൂന്യത നിർത്താൻ അവൾക്കൊരാളെ കിട്ടി. അടുത്ത സ്കൂൾ ഇയറിന് അവളെ സാധാരണ സ്കൂളിലേക്ക് അയക്കാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഫോർത്ത് സ്റ്റാൻഡേർഡിലേക്ക് നമുക്ക് അവളെ കയറ്റി വിടണം. ഏതെങ്കിലും ഒരു നല്ല സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് ടെസ്റ്റ് എഴുതിക്കാൻ കഴിയുമെന്നൊന്ന് ചോദിക്കണം. അവളെ അതിന് പ്രിപ്പയർഡ് ആക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല. ഷീ ഷോയിങ് ട്രെമെൻഡസ് ഇംപ്രൂവ്മെന്റ്. ഇനി വീട്ടിലിരുത്തി ട്യൂഷൻ കൊടുത്താൽ മതിയോ അതോ ഇങ്ങോട്ട് അയക്കണോ? അത് നിങ്ങളുടെ ഇഷ്ടം. ഇങ്ങോട്ട് തന്നെ വന്നോട്ടെ. ഇവിടെ ഇപ്പോ അവൾക്ക് നിറയെ ഫ്രണ്ട്സ് ഉണ്ട്, അറ്റ്മോസ്ഫിയർ ഉണ്ട്, കൂട്ടത്തിൽ പഠിത്തവും നടക്കും. അതായിരിക്കും നല്ലത്. ഞാൻ ഒരു സംശയം ചോദിച്ചേ ഉള്ളൂ. ജിജിയെ ഒരു തരത്തിലും വിഷമിപ്പിക്കരുത്. വിഷമിപ്പിക്കാതിരുന്നാൽ അതിന്റെ സൗഭാഗ്യം നിങ്ങൾക്ക് രണ്ടുപേർക്കുക. ഓൾ ദ ബെസ്റ്റ്. ഇനി മുതലെ ജിജിയുടെ വീടാണിത്. വരൂ. വാമോളെ. അതാണ് ജിജിയുടെ റൂം. നോക്കിക്കോട്ടെ. ചെല്ലേ. ഇവിടുത്തെ ഭിത്തികളുടെ നിറങ്ങൾ പോലും പത്മിനിയുടെ ടേസ്റ്റിലാ. ശ്രദ്ധിച്ചോ? വരും എന്നെനിക്ക് അത്രയ്ക്ക് ഉറപ്പായിരുന്നു.
ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ്. ഇനി ദിവസവും കാറിലാണോ വരുന്നേ? അറിഞ്ഞൂടാ. ചെല്ലു ചെല്ലു. ഈ കുട്ടി ഒരു ദിവസം ഇങ്ങനെ ഇവിടെ വന്ന് ഇറങ്ങുന്നത് കാണണമെന്നുള്ളത് എന്റെ ഒരു പ്രാർത്ഥനയായിരുന്നു. നിങ്ങളുടെ രണ്ടുപേരുടെ ഒപ്പം എങ്ങനെ, അവക്ക് ഈ കാറി വരാൻ ഇഷ്ടമാണോ? അങ്ങനെയാണെങ്കിൽ കുറെ ദിവസം ഇങ്ങനെ പോന്നോട്ടെ. പക്ഷേ ഞാൻ പ്രിഫർ ചെയ്യുന്നത് എന്റെ കുട്ടികൾ വേറൊരാളുടെ സഹായമില്ലാതെ തനിച്ച് സ്കൂളിൽ വരുന്ന പോകുന്നതാ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്തായാലും ഇവരെ വിടാൻ കോളേജിലേക്ക് പോകേണ്ടത് ഈ വഴിക്കാണ്. പേരന്റ്സിന്റെ സൗകര്യവും അസൗകര്യവും അല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഏതായാലും കുറെ ദിവസം ഇങ്ങനെ പോരട്ടെ. പെട്ടെന്നൊരു ദിവസം അവളെ തനിച്ചു വിട്ടാൽ, അതും ഈ സമയത്ത് അവളത് വേറെ രീതിയിൽ വല്ലതും എടുത്താലോ എന്ന് പേടിച്ച്, പിന്നെ വഴി ഇതുവരെ വന്നതിൽ നിന്ന് മാറിയിട്ട്. ആ, യു ആർ റൈറ്റ്. ഞാനത് ഓർത്തില്ല, അത്രയ്ക്ക് ഞാൻ ആലോചിച്ചില്ല. പത്മിനി പറഞ്ഞതാ ശരി. പുതിയൊരാളുകൂടെ അവളുടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്നിരിക്കല്ലേ. പത്മിനി പറഞ്ഞതുപോലെ പുതിയൊരു റൂട്ട്. ഇതുവരെ അവൾ അനുഭവിച്ചുകൊണ്ടിരുന്ന സന്തോഷത്തിനും സമാധാനത്തിനും ഒരു ചെറിയ പോറൽ പോലും കൊടുക്കാതെ വേണം പുതിയ അതിഥി അവിടെ സെറ്റിൽ ചെയ്യേണ്ടത്. അതെപ്പോഴും ഓർത്തോ. പ്ലീസ്. അപ്പൊ വൈകുന്നേരം വരും, എന്നെ വിളിക്കാൻ വരുന്ന വഴിക്ക്. ചേലിന്റെ അറ്റം മേശയുടെ വക്കിൽ നിന്നും പുറത്തേക്ക് കടന്നു നിൽക്കണം. ചേലിന്റെ അറ്റം താഴോട്ട് അമർത്തുക. എന്ത് സംഭവിക്കുന്നു? ചേലിൽ ബലമായി പെട്ടെന്ന് തട്ടുക. ഇത് എന്തു പറ്റി ഇന്ന് ഈ വഴിക്ക്? കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് എന്നും വിചാരിക്കും മരണം വരണമെന്ന്. എല്ലാവർക്കും കൂടെ സൗകര്യം ഒത്തു കിട്ടണേ, ഞായറാഴ്ച വേണം. അതാ പിന്നെ. ഞാനൊരു ഊഹത്തിന് അളവ് കണ്ടിങ്ങ് എടുത്തതാ. മോളെ കാണുമ്പോ പോരാതെ വരുമോന്നാ ഇപ്പൊ സംശയം. മോള് പിന്നെ എന്തടിച്ചോ എന്നാ തോന്നുന്നേ. ജിജിടാ, ഈ കുപ്പ വന്നിട്ടുണ്ടോ? പാവണോ നോക്കി. അനിത മച്ചോണ്ട് വന്നതാ. അവളല്ലേ ഡിസർവിങ്. അവള് മാത്രമല്ല, സാറും ഡിസർവിങ് ആണെന്ന് ഞാൻ തർക്കിച്ചിട്ട് ഇവള് സമ്മതിക്കുന്നില്ല. ഏതായാലും സാറിന് ഞാനൊരു ഗിഫ്റ്റ് മാച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ എടുക്കണ്ട. ഒരു ഗിഫ്റ്റ് വന്നിരുന്നു മുമ്പേ. നാട്ടിൽ നിന്ന് അച്ഛന്റെ ഒരു കത്തുണ്ട്. ആണോ? നമ്മളങ്ങോട്ട് ചെല്ലണം. കത്ത് വായിച്ചാ തോന്നും നമ്മളെക്കാ സന്തോഷം പുള്ളിക്കാന്ന്. അതെ. എന്നാ ചെല്ലുന്നെന്നുള്ള വിവരം കമ്പി അടിച്ചോ ഫോൺ ചെയ്തോ അറിയിക്കണമെന്നാ. ഞാനൊരു ടെലഗ്രാം കൊടുത്തു, അടുത്ത ഞായറാഴ്ച ചെല്ലാമെന്നും പറഞ്ഞിട്ട്. എന്താ, നെസ്സന്റെ ഫ്രീ അല്ലേ? അന്ന് പോകാലോ അല്ലേ? ഒരു പകലവിടെ സ്പെൻഡ് ചെയ്തിട്ട് സന്ധ്യയ്ക്ക് ഇങ്ങ് തിരിച്ചു പോരാ. അച്ഛനും അമ്മയൊക്കെ കണ്ടിട്ട് എത്ര നാളാവുന്നു. അപ്പൂപ്പനും അമ്മമ്മയ്ക്കും ഇത് കാണുമ്പോ സന്തോഷാവും. ജിജി മിടിക്കാന്ന് പറയും അപ്പൂപ്പൻ. ഇത് അവർക്ക് കൊടുക്കാനാ? ആഹാ, ജിജിയും വരുന്നുണ്ടോ? ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ രണ്ടുപേരും കൂടെ പോയിട്ട് ഇങ്ങ് തിരികെ വരുന്നു എന്നാണ്. ഒന്നാമത് ജിജിയുടെ കാര്യമൊന്നും അങ്ങോട്ട് എഴുതി കത്തിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടില്ല. പെട്ടെന്നൊരു പരിചയമില്ലാത്ത കുട്ടിയെ കൂടെ കാണുമ്പോ അതാരാ ഏതാന്നൊക്കെ അവിടെയുള്ളവർക്ക് വെറുതെ ഒരു കൺഫ്യൂഷൻ എന്തിനാ? ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ മൂന്നുപേരും കൂടെ പോകുന്നു എന്നാണ്. ഇത്തവണ ജിജി വരണ്ട, അവർക്ക് അതൊരു സർപ്രൈസ് ആകത്തരത്തിൽ പ്രസന്റ് ചെയ്തിട്ട്. പ്രസന്റ് ചെയ്യുന്നതിനിപ്പോ ഞാൻ വരണമെന്നില്ല, ചെയ്തോട്ടെ മാത്രം പോയാലും മതി. ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് മനസ്സിലാക്ക്, പോകുന്ന ശുദ്ധ നാട്ടിൻപുറത്തേക്കാണ്. നമ്മൾ ഇത്രയും കാലത്തിന് ശേഷം ചെല്ലുന്നു എന്ന് പറയുമ്പോ തന്നെ എല്ലാവരും ഓടി വരും. അവരോടെല്ലാം പിന്നെ ഈ കുട്ടി ഏതാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും. അത് തന്നെ ഒരു ജോലിയാവും. അത് ഞാൻ ചെയ്തോളാം. ഓക്കെ, ഇഫ് യു ആർ ദാറ്റ് മച്ച് പർട്ടിക്കുലർ, അതിനെ വിളിച്ചോളൂ. ഞാൻ ജിജിയോട് പറഞ്ഞു പോയി. അവളാണെങ്കിൽ ആകെ ത്രില്ലായിട്ട് നിൽക്കുകയാണ്. ഇതായിരുന്നു സേതുവട്ടിന്റെ ഉദ്ദേശമെങ്കിൽ
ആദ്യമേ ഞാൻ പറഞ്ഞേനെ ഞാനും വരുന്നില്ലെന്ന്. എന്താ കുട്ടി ഇത്? ഞാൻ വരുന്നില്ല. നീയല്ലേ ഇപ്പൊ അപ്പൂപ്പനുള്ള ഗിഫ്റ്റും പ്രസന്റേഷനും ഒക്കെ കൊണ്ടു തന്നത്? പോവാം മോളെ. വേണ്ട, പോവണ്ട, നമുക്ക് പോവണ്ട. വേണ്ട മോളെ, നമുക്ക് പോവണ്ട. എന്താ ഇവിടെ? സേതുട്ടം പൊയ്ക്കോളൂ, ഞാനിവിടെ ജിജിയോടൊപ്പം നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ജിജി ഇങ്ങനെ പോരട്ടെ എന്ന്. അവള് വരുന്നില്ല. അവക്ക് എങ്ങനെയും മനസ്സിലായിട്ടുണ്ട് അവള് വരുന്നത് സേതുട്ടന് ഇഷ്ടമല്ല എന്ന്. അതിന് ഞാൻ അതിനോടൊന്നും പറഞ്ഞില്ലല്ലോ. ഇനി വെറുതെ അതും പറഞ്ഞിടന്ന് ഒച്ച വയ്ക്കണ്ട. അമ്മയോടും അച്ഛനോടും എന്റെ അന്വേഷണം പറഞ്ഞേക്കും. പ്രഭാകരനാരെ, ഞാൻ വരുമ്പോ ഇരട്ടും ലേറ്റ് ആവും. ജിജി ഉറങ്ങിയോ? ഞാൻ അവൾക്ക് വേണ്ടി ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു. വീട്ടിൽ ഞാൻ പറഞ്ഞു ജിജിയെ പറ്റി. അമ്മ വഴക്ക് പറഞ്ഞു അവളെ കൂടെ കൊണ്ടില്ലാഞ്ഞതിന്. എങ്ങനെയുണ്ട്? കൊള്ളാം. രാവിലെ ജിജി അന്തം വിടും, പങ്ക് ഷേപ്പ് മാറിയാന്ന് പറയാം നമുക്ക്. അയ്യോ, അത് ചിലപ്പോ രാത്രി കുട്ടി ഉണർന്നാ ഉണർന്നാൽ അവൾ ആദ്യം തിരക്കുന്നത് ആ നായ്ക്കുട്ടി ആയിരിക്കും. പങ്കി പറന്നുപോയി. എന്നിട്ട് ഈ ഷേപ്പിൽ തിരിച്ചു വന്നു. ഇതിപ്പോ അങ്കിള് വാങ്ങിച്ചോണ്ട് വന്നതാ ജിജിക്ക് വേണ്ടി. എങ്ങനെ, ഇഷ്ടായോ? വരൂ.
അച്ഛൻ എപ്പോഴും പറയുന്ന ഒരു തിയറിയുണ്ട്, ആരെ സഹായിക്കുന്നതിലും തെറ്റില്ല, പക്ഷേ തിരിച്ചിങ്ങോട്ട് നന്ദിയേറെ പ്രതീക്ഷിക്കാവുന്നു. ഇന്നും അത് പറഞ്ഞു. ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല ജിജിയെ ഞാൻ എന്റെ മോളാക്കിയത്. എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതെന്റെ മനസ്സിന്റെ സ്വസ്ഥതയാണ്. ഒന്നുമല്ല, അല്ലെങ്കിൽ പിന്നെ അങ്കിൾ എന്തിനാ പങ്കെടുത്ത് കളഞ്ഞത്? ഏയ്, അത് വെറുതെ കുട്ടിയൊന്ന് കളിപ്പിക്കാൻ വേണ്ടിട്ടല്ലേ. അല്ല, അങ്കിൾ എന്നോട് ദേഷ്യ. ദേ നോക്ക്, ഇവിടെ ആർക്കും നിന്നോട് ഒരു ദേഷ്യമില്ല. അങ്കിളിന് നിന്നെ ഇഷ്ടാ, ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാ അത്ര നല്ലൊരു പാവക്കുട്ടിയെ കൊണ്ട് തന്നത്? ഇപ്പൊ എന്റെ കുട്ടി വേറെ ഒന്നും ഓർക്കണ്ട, പഠിത്തത്തെ പറ്റി മാത്രം ഓർത്താ മതി കേട്ടോ. നമുക്ക് ടെസ്റ്റ് പാസ്സാവണ്ടേ, എങ്കിലല്ലേ സ്കൂളിൽ പോയി മിടുക്കിയാവാൻ ഒക്കൂ. എന്താ ഇത്ര വൈകിയത്? ഞാൻ വേറൊരു വഴിക്ക് പോയി, അവിടെ സ്ട്രക്കായി പോയി. 5:30 ഞാൻ വല്ലാതെ പരിഭ്രമിച്ചു. ഓഫീസിൽ ഫോൺ ചെയ്തപ്പോ അവിടുന്ന് നേരത്തെ ഇറങ്ങിയെന്നും പറഞ്ഞു. ജിജിയെ വിളിച്ചില്ലേ? ഞാൻ ഈ വഴിക്ക് ഇങ്ങോട്ട് പോന്നത്. പോണ വഴിക്ക് അവിടെ കേറാം. അയ്യോ, കേറന്ന്. 4:30 അവളുടെ ക്ലാസ് കഴിയുന്നതാ, സമയത്തിന് നമ്മളെ കണ്ടില്ലെങ്കിൽ കുട്ടി വല്ലാതെ പരിഭ്രമിക്കും. അവൾ അവിടെ കാണുന്നേ, നിങ്ങൾ ഇങ്ങോട്ട് കേറ്. ഡോക്ടർ, ഡോക്ടർ ജിജി. അതാണോ, അവളെ ഞാൻ സ്കൂൾ വാനിൽ അയച്ചു. സ്കൂൾ വാനില്? അതെന്താ? സ്കൂൾ വാൻ ആ പോസ്റ്റ് ഓഫീസിന്റെ അവിടെ ചെന്നിട്ട് വടക്കോട്ട് തിരിഞ്ഞാ പോകുന്നത്. അതെ, അവൾ അവിടെ ഇറങ്ങി നടന്ന് വീട്ടിലേക്ക് പോയിക്കോളും. കൂടെ ആരെങ്കിലും വിട്ടിട്ടുണ്ടോ? എന്തിന്? നിങ്ങൾക്കറിയുന്ന പോലെ അവൾക്കും പോസ്റ്റ് ഓഫീസിന്റെ അവിടെ വീട്ടിലെത്താനുള്ള വഴി അറിയാം. സംശയിക്കണ്ട, നിങ്ങൾ വീട്ടിൽ ചെന്ന് നോക്കിയോ, ജിജി അവിടെ ഉണ്ടാവും. തേതൊന്ന് വൈകിയത്? ഞാൻ ഒരിടത്ത് നിന്ന് അവിടെ ഇരിക്കേണ്ടി വന്നു ഒഫീഷ്യൽ. എന്താ എളിമ വരാഞ്ഞത്? മോള് പേടിച്ചോ? ആ, എളിമയ്ക്ക് വല്ലതും പറ്റുമോന്ന് പേടിച്ചു. എളിമയ്ക്കൊന്നും പറ്റില്ല, കുട്ടി പേടിച്ചില്ലല്ലോ. ഞാനിങ്ങ പോന്നു. അങ്കിൾ ദേഷ്യപ്പെട്ടോ? എന്തിന്? എന്നെ സ്കൂളിൽ കാണാഞ്ഞതിന്. ഛേ, അങ്കിളാ വരാൻ വൈകിയത്. അങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്ക. എന്റെ ടെൻഷൻ അവളുടെ ടെസ്റ്റ് എടുത്ത് വരുന്നു എന്നുള്ളതാ. ഈ സമയത്ത് സെറ്റ പഠിത്തത്തിന് ഇങ്ങോട്ട് സ്ലിപ്പ് ചെയ്യാൻ പാടില്ല. ഇത്രയും കാലത്തെ ഞങ്ങളുടെ ശ്രമം മുഴുവൻ ഒറ്റയടിക്ക് പാടില്ലാവും. അതിന് ഞാൻ എന്ത് പറഞ്ഞു? ഒന്നും പറഞ്ഞില്ലെങ്കിൽ എന്തിനാ കുട്ടി പിന്നെയും പിന്നെയും അങ്കിള് ദേഷ്യപ്പെട്ടോ അങ്കിള് ദേഷ്യപ്പെട്ടോ എന്ന് എന്നോട് ചോദിച്ചോണ്ടിരിക്കുന്നേ? 100 പ്രശ്നങ്ങൾക്കിടയ്ക്ക് ഒരു ചെറിയ കാര്യം വിട്ടുപോയി എന്നും പറഞ്ഞ് ഇത്രയും. എനിക്കൊരു ചെറിയ കാര്യമല്ല, 1.5 km കൂടുതൽ വരും പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഇവിടെ വരെ. സപ്പോസ് വഴിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ? അങ്ങനെയൊന്നും സംഭവിക്കില്ല, ആ ഉറപ്പുള്ളതുകൊണ്ടല്ലേ ഡോക്ടർ അങ്ങനെ അയച്ചത്. ഡോക്ടർക്ക് അങ്ങനെ ചെയ്യാം. 31 മക്കളിൽ ഒരു മോള് മാത്ര അദ്ദേഹത്തിന് ജിജി, എനിക്കതല്ല. ഇതാ നിങ്ങളുടെ തയ്യാറ്. നിങ്ങളുടെ വിചാരം നിങ്ങൾക്ക് മാത്രമേ ആ കുട്ടിയുടെ സ്നേഹമുള്ളൂ എന്നാ. ബാക്കിയുള്ളവരുടെ സ്നേഹത്തിനൊന്നും വിലയില്ല. യു ആർ ബിക്കമിങ് ടു സെൽഫിഷ്. മേബി, എനിക്കാരെയും വിശ്വാസമില്ല ഇക്കാര്യത്തിലെങ്കിലും.
ദേഷ്യപ്പെട്ടുള്ളൂ. എനിക്കത് പരാതിയില്ല. പക്ഷെ ആ കുട്ടിയുടെ മുമ്പിൽ വെച്ച് നമ്മൾ രണ്ടാളും എപ്പോഴും പരസ്പരം ചിരിച്ചു കാണിക്കണം. ഒരിക്കലും ദേഷ്യപ്പെടരുത്. അവൾക്ക് വേണ്ടി. മനസ്സിലായോ? 53% മാർക്കാണ് ജിജി വാങ്ങിച്ചോണ്ട് വന്നിരിക്കുന്നത്. എത്രയാ നാരായണൻ? എത്ര പെർസെന്റ് ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ടെസ്റ്റ് ചെയ്തപ്പോ? സൂസിക്കോ? എത്രയാ സ്റ്റാൻഡേർഡ്? കണ്ടോ, 53% മാർക്ക് ജിജി വാങ്ങിച്ചിരിക്കുന്നത് തേർഡ് സ്റ്റാൻഡേർഡിലെ ടെസ്റ്റിലാണ്. അടുത്ത കൊല്ലം ഫോർത്തിലാ, സ്റ്റാൻഡേർഡ് 4. സാധാരണ സ്കൂളിൽ ചേരേണ്ടതുകൊണ്ട് ഈ വരുന്ന സ്കൂൾ ഇയർ മുതൽ, അതായത് അടുത്ത മാസം മുതൽ, ജിജി നമ്മുടെ സ്കൂളിൽ ഉണ്ടാവില്ല. മനസ്സിലായോ? നിങ്ങൾക്ക് വിഷമം ഉണ്ടാവും, പക്ഷെ വിഷമിക്കല്ല വേണ്ടത്. നമ്മുടെ സ്കൂളിന് വലിയൊരു ക്രെഡിറ്റ് ആണ് ജിജി പോകുന്നത്. നിങ്ങളൊക്കെ ഓരോരുത്തരായി ഇതുമാതിരി ടെസ്റ്റ് എഴുതി ജയിച്ച് സാധാരണ സ്കൂളിൽ ചേരണം. അതിനായിരിക്കണം നിങ്ങളുടെ എല്ലാം പരിശ്രമം. രാജേഷ് കേട്ടല്ലോ. ഞാൻ വരും. മറ്റേ സ്കൂളിൽ പോയാലും ഞാൻ ഇവിടെ വരും. ജിജി പറയുന്നത് അവള് പോകുന്നില്ല. റെഗുലർ സ്കൂളിൽ ചേരുന്നുണ്ടെങ്കിലും ജിജി നമ്മളെ വിട്ട് പോകുന്നില്ല. അവൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും, നമ്മളെ എല്ലാം കാണും. ഇറ്റ്സ് എ ഹാപ്പി ന്യൂസ്. ഈ ഒക്കേഷൻ ജിജി 53% മാർക്ക് വാങ്ങിച്ചതിലുള്ള നമ്മുടെ സന്തോഷവും സ്കൂള് വിട്ടു പോകുന്നതിന്റെ സെൻഡ് ഓഫും രണ്ടും കൂടെ ചേർത്ത് നമുക്കൊന്ന് സെലിബ്രേറ്റ് ചെയ്യണം. എങ്ങനെ വേണം എന്റെ സെലിബ്രേഷൻ നിങ്ങൾ തന്നെ പറയും. പറഞ്ഞോളൂ, നിങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടു വന്നിരിക്കുന്നു. അമീർ, എങ്ങനെ വേണം? ടീ പാർട്ടി? തിന്നാനുള്ള വകുപ്പ് നമുക്ക് ഉണ്ടാക്കാം. അതല്ലാതെ? ഗുഡ്. എല്ലാവർക്കും അത് മതിയല്ലോ. ലഞ്ച് ഉണ്ടാവും, അമീർ വിഷമിക്കണ്ട. അപ്പൊ ലഞ്ചും എക്സ്കർഷനും. ഓക്കെ, ഇതുവരെ പോകാത്തടത്ത് പോകണം. ശരി, ഇതുവരെ കൊണ്ടുപോകാത്തൊരു സ്പോട്ടിലേക്കായിരിക്കും ഇത്തവണ എക്സ്കർഷൻ. എന്താ എവിടാന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ഞാൻ ദാ ജിജിയുടെ പേരൻസിനോട് കൂടെ ഒന്ന് ആലോചിച്ചിട്ട് നാളെ നിങ്ങളെ അറിയിക്കാം. ഇപ്പൊ എല്ലാവരും ക്ലാസ്സിലേക്ക് പോയിക്കോളൂ. ഈ സ്കൂളിന്റെ 7 വർഷത്തെ ചരിത്രത്തിൽ ഇവിടെ നിന്ന് റെഗുലർ സ്കൂളിലേക്ക് ചേരുന്ന 3-ാമത്തെ കുട്ടിയാ ഇവള്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സംഖ്യയാ. കാരണം ഇത് 3 കുട്ടികൾ പാസ്സാവുന്ന കാര്യമല്ല, 3 പേർക്ക് ജീവിതം കിട്ടുന്ന പ്രശ്നമാ. ഞങ്ങളുടെ എക്സ്കർഷൻ എന്ന് പറയുമ്പോ കുട്ടികൾ മാത്രമല്ല മാക്സിമം രക്ഷകർത്താക്കളും ഉണ്ടാവും. ഇത്തവണ ജിജിയുടെ സെന്റ് ഓഫ് മൂഡ് ആയതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും തീർച്ചയായിട്ടും ഉണ്ടാവണം. വരാം. പിന്നെ ജിജിക്ക് ആരെയൊക്കെ വിളിക്കണോ അവരെയൊക്കെ വിളിക്കാം. ഓ, അവക്കങ്ങനെ അവള് വിളിക്കട്ടെ. ആരൊക്കെ വിളിക്കണം? എക്സ്കർഷൻ ആരൊക്കെ കൂടെ വേണോ പറഞ്ഞോണം, അവരൊക്കെ നമ്മളൊപ്പം ഉണ്ടാവും. ആരൊക്കെ വിളിക്കണം പറയ. നോട്ട് ചെയ്തോളൂ. കിറ്റി ചേച്ചി, പിന്നെ അനുതാണ്ടി, പിന്നെ കിറ്റി ചേച്ചി, അനുതാണ്ടിയും വിളിച്ചോളൂ. വിളിച്ചോളാം. കിറ്റിയെ തനിച്ചു വിടുമെന്ന് ചോദിക്കണം. തനിച്ചു വിടണ്ട. ആ കുട്ടിയുടെ അച്ഛനോ അമ്മയോ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ വന്നോളം പറ. എനിക്ക് ആവശ്യം എന്റെ കുട്ടികൾക്ക് പുറത്തുള്ള മനുഷ്യരുമായിട്ട് ഇടപഴകാനുള്ള അവസരങ്ങളാ. അവരൊരുമാതിരി അറക്കാൻ കൊണ്ടുപോകുന്ന ആട്ടിൻ കൂട്ടത്തെ പോലെ മാറ്റി തെളിച്ചു കൊണ്ടുപോകലല്ല. പിന്നെ ഈ കാറിലുള്ളവർ മുകളിൽ നമ്മുടെ മുകളിൽ സൗകര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോഴേ അങ്ങോട്ട് നമുക്കൂടെ റൂം പറഞ്ഞിട്ടുണ്ടോ? റൂം ഒരു മുറി നമുക്ക് എടുക്കാൻ അത്യാവശ്യത്തിന്. ഒന്നും മതി, നമ്മൾ ആണകൾക്ക് എല്ലാം കൂടെ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് മാറിയിരുന്ന് വല്ലതും ഡിസ്കസ് ചെയ്യണമെങ്കിൽ അയക്കോ അയക്കോ. പക്ഷെ എന്റെ കുട്ടികൾ കാണുക ആകരുത്, തരാം. വെരി സ്ട്രിക്ട്. അതങ്ങനെ മതി, നമുക്ക് വേറെ ബ്ലോക്കിൽ മുറി സംഘടിപ്പിച്ചോളാം. കുട്ടികളോ? ദൈവം തമ്പുരാനെ കണ്ണോടിച്ച് അടിച്ചിരിക്കുന്നു. പിന്നെയാ
എല്ലാരും സ്ലോപ്പിലേക്ക് പറഞ്ഞേ. Thank you.
ഇത് എന്നാ കളിയാ അച്ഛനെ? ഡോക്ടറെ പിടിച്ചാ എനിക്കറിയാം. അത് വാ, ഞാൻ പെർമിഷൻ വാങ്ങി തരാം. ഡോക്ടറെ, ഈ സാറിന് ഒരു പെർമിറ്റ് കൊടുത്താട്ടെ. പെർമിറ്റോ? പെർമിറ്റിന്റെ ഒന്നും അല്ല സാമുവിലെ, ഇന്ന് ഞാൻ കഴിക്കുന്നില്ല, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോ ദൈവം തമ്പുരാന് പെർമിറ്റ് ഉണ്ടെങ്കിലും ഇന്നൊരു ദിവസം ഞാൻ തൊടുകയല്ല. ഇത് എന്തിടപാടാന്ന് നോക്കിയാട്ടെ. കഴിക്കാത്തവരെ എന്തിനാ നിർബന്ധിച്ച് കഴിപ്പിക്കുന്നത്? ഇപ്പൊ എനിക്ക് വഴക്ക്, കഴിക്കുന്നില്ലേ. അതെ, ഒരുപാടൊക്കെ വിറ്റിയതാളരുത്, കൂടെ പിള്ളേര് രണ്ടു പേര് കഴിച്ചിട്ടുണ്ട്. ഇനി ഒരു നാലെണ്ണം കൂടെ അടിച്ചാലും ഞാൻ ഇങ്ങനെ. ഇനിയിപ്പോ നാല് പേക്കും കൂടെ വൈകുന്നേരം നമുക്ക് തിരിച്ചു പോണ്ടതാ. നാലൂടെ കഴിക്കുമെന്നല്ല, കഴിക്കാം കഴിക്കാം എന്ന് പറയായിരുന്നു. അല്ല, നമ്മുടെ പ്രോഗ്രാം എങ്ങനെ? ഉച്ചക്ക് ഭക്ഷണം, ഭക്ഷണം കഴിഞ്ഞാലേ ചൂട് റെസ്റ്റ്. അത് കഴിഞ്ഞാൽ ബോട്ടിങ്ങിനോ മറ്റോ പോകേണ്ടവർക്ക് അതിന് പോവാം. അഞ്ചു മണിക്ക് വണ്ടി എല്ലാം തിരിച്ചു പോകുന്നു. അപ്പൊ ഊണിന് മുമ്പ് എനിക്കൊന്നും അടിക്കാം. യുവർ വിഷ്. താങ്ക് യു. ഊണ് കഴിഞ്ഞ് ഞാനൊന്ന് കിടക്കുന്നു, എഴുന്നേറ്റിട്ട് ഒന്നുകൂടെ അടിക്കുന്നു. ബോട്ടിങ്ങും കഴിഞ്ഞ് ലേക്കിലൊന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് തിരിച്ചു പോകുന്നു. ഓക്കെ ഓക്കെ. അയ്യാ, ഈ ഗ്രൂപ്പുമായിട്ട് അങ്ങ് ഇറങ്ങി ഇടപഴകാൻ ലേശം ഒരു ബുദ്ധിമുട്ടുണ്ട് അല്ലേ? ആ വളരെ. ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡ് ഓരോ തരത്തിലായിരിക്കും. ഇടയ്ക്കിടയ്ക്കുണ്ടോ ഇത്ര എക്സ്കർഷൻസ്? ആ, മാസത്തിലൊരിക്കലെന്നൊക്കെയാണ്, പലപ്പോഴും കഴിയാറില്ല. എന്നാലും സാധിക്കുമ്പോഴൊക്കെ. ശരിക്കു പറഞ്ഞാൽ ജിജി, ഇനി ഇത്തരം പ്രോഗ്രാംസിൽ നിന്നൊക്കെ ഒഴിവാക്കുകയല്ലേ വേണ്ടത്? ഞാൻ ഉദ്ദേശിച്ചത് പുതിയൊരു സ്കൂളിലേക്ക് അവള് പോവുകയല്ലേ, നോർമൽ സ്കൂളിലേക്ക്. ഇത് നോർമൽ സ്കൂൾ തന്നെയാണെന്നാണ് എന്റെ വിശ്വാസം. എന്നാലും റെഗുലർ ആയിട്ട് ക്ലാസ്സുകളും പരീക്ഷയുമുള്ള സ്കൂളിലേക്കാണല്ലോ അവൾ അടുത്ത വർഷം മുതൽ പോകാൻ തുടങ്ങുന്നത്. അതെ, അങ്ങനെ വരുമ്പോ ഇനി അവൾ ഇടപഴകാൻ പോകുന്നത് ഒരു വിധത്തിലുള്ള മെന്റൽ പ്രോബ്ലംസ് ഇല്ലാത്ത കുട്ടികളുടെ കൂടെയല്ലേ? കൂടുതൽ എടുക്കേണ്ടത് അത്രക്കാരുമായിട്ടല്ലേ? അതെ, അതവൾ അടുത്തോളും. എന്ന് പറഞ്ഞ് ഇതുവരെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സിൽ നിന്ന് അകലണം എന്നില്ല. സേ, ഒരു രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോ, അല്ലെങ്കിൽ പോട്ടെ ഒരു ആറോ ഏഴോ വർഷം കഴിയുമ്പോ, ഞാനിത് ഡോക്ടറെ എന്തെങ്കിലും പ്രൈവറ്റ് ആയിട്ട് കിട്ടുമ്പോ ചോദിക്കണമെന്ന് വെച്ചിരുന്നൊരു സംശയമാണ്. അവൾക്ക് തന്നെ തോന്നാന്നിരിക്കട്ടെ, ഞങ്ങളുടെ ഒപ്പമുള്ള താമസം മതിയാക്കി അവൾക്കിനി ബോർഡിംഗിലോ ഹോസ്റ്റലോ നിന്ന് പഠിക്കാമെന്ന്. അങ്ങനെ ഒരു സജഷൻ അവളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ അങ്ങനെ അങ്ങ് ചെയ്യുന്നത് തെറ്റില്ലല്ലോ. പക്ഷേ അവളുടെ ഭാഗത്തു നിന്ന് ആ മൂവ് ഉണ്ടാവണം. അതെ, ഉണ്ടായെന്ന് വെക്കുക. എങ്കിൽ തകരാറൊന്നുണ്ടാവില്ല. പക്ഷേ അങ്ങനെ ഒരു തീരുമാനം അവളെ എടുക്കണമെങ്കിൽ ഇപ്പോഴേ നമ്മൾ അവളെ അതിന് പ്രിപ്പയർ ആക്കണ്ടേ? നാളെ പറ്റി ഒരുപാട് കണക്കൂട്ടലൊക്കെ നടത്തിയിരിക്കുന്നു തോന്നുന്നു. എങ്ങനെ നടത്താതിരിക്കും? ജിജിക്കൊരു പുതിയ ജീവിതം വേണമെന്ന് പറയുന്ന പോലെ ഞങ്ങൾക്കൊരു പുതിയ ജീവിതം ആവശ്യമല്ലേ, പത്മിനിക്കും പിന്നെ എനിക്കും. അയ്യേ, എന്തായത് ഹരീഷേ, എങ്ങനെയാണ് കേൾക്കുന്നത്? ഞങ്ങൾ കേട്ടു. സെബാസ്റ്റ്യൻ സാർ എവിടെ സാമൂലെ? ഇങ്ങോട്ട് വന്നില്ലേ? ഇല്ല, ഇനിയിപ്പോ ഉറങ്ങുമറ്റോ ആണ്. രണ്ടുപേര് അതില്, രണ്ടുപേര് ഇതില്. ഈ ബോട്ട് അങ്ങോട്ട്, ആ ബോട്ട് അങ്ങോട്ട്. അതെ, നടുക്ക് എവിടെയെങ്കിലും വെച്ച് നമ്മൾ മീറ്റ് ചെയ്യുന്നു. ആ കേറ് കേറ്. ജിജി അലേമ എന്താ അതില്? നമുക്കിതില് കേറാം. അതില് കിറ്റി ചേച്ചിയൊക്കെ കേറട്ടെ, നമുക്കിതില് പോവാം. വാ. എന്താ കിറ്റി അവിടെ തന്നെ എന്ന് പറഞ്ഞാ വരുന്നില്ലേ? അയ്യോ, ഞാനില്ല, എനിക്ക് വെള്ളം പേടിയാ, ഞാൻ വരില്ല. പിന്നെ പുലി, കരടി, കാട്ടുപോത്ത്, ആന എല്ലാം ഉണ്ട്. സൂക്ഷിച്ചു നോക്കിയിരുന്നു, ചിലപ്പോ ആനയെ കാണാം. ഇതിന്റെ ഉള്ളിലൊക്കെ മനുഷ്യനെ എത്തുമല്ലേ എല്ലാറ്റിനെയും കീഴടക്കാൻ.
എന്താ ഒരു മാതിരി ഡല്ലായിരിക്കുന്നത്? എല്ലാം വെറുതെ ആകുന്നു തോന്നുക. എത്ര അഡ്ജസ്റ്റ് ചെയ്തിട്ടും എത്ര കടിച്ചിറക്കിയിട്ടും. അതിനിപ്പോ എന്താ ഉണ്ടായത്? ഇപ്പോഴും ഇഷ്ടം അയാളുടെ ബോട്ടിലോടാ, കേട്ടില്ലേ? കൂടുതൽ മർദ്ദം കാണിക്കാൻ പോകുമ്പോഴാ. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കരയിൽ ചെന്നിട്ട്. സെക്യൂർ ബിറ്റ്വീൻ അസ്, ഇവിടെ വെച്ചല്ല. മിണ്ടാൻ പാടില്ല, ദേഷ്യപ്പെടാൻ പാടില്ല, മോൻ കേൾക്കാൻ പാടില്ല. എന്നിട്ട് എന്താ? ഇനിയൊന്നും തനിച്ചാക്കാൻ പറ്റില്ല, പഴയതുപോലെ. ഇഷ്ടമുള്ള സ്പീഡിൽ എങ്ങോട്ട് വേണേലും കിട്ടുള്ളൂ. പോയിരിക്കേ.
ജിജി എന്താ ഇത്? വാ നമ്മൾ കാറിലാ പോണത്. വേണ്ട, ഞാൻ വരുന്നില്ല. ഇല്ല, എന്താ ഇത്? എന്താ ജിജി ഇതിനകത്ത്? വാ നമുക്ക് നമ്മുടെ കാറിൽ പോ. ഞാൻ ഇതിൽ പോയിക്കോളും. നമുക്ക് വീട്ടിൽ പോണ്ടേ? ഞാൻ ഹോസ്റ്റലിലേക്കാ പോണത്. ഞാൻ അവിടെ നിന്നോളൂ. എന്താ കുട്ടി നീ പറയുന്നത്? ഞാൻ ഹോസ്റ്റലിൽ പോയി നിന്നോളൂ. ഞാൻ ഡോക്ടറിന്റെ ഒപ്പം നിന്നോളൂ. ജിജി എന്താ മോളെ നീ പറയുന്നേ? നീ എങ്ങും പോണില്ല. എന്റെ അടുത്തൊന്ന് മോളെങ്ങും പോയില്ല. എന്താ കുട്ടി നിനക്ക് ഇപ്പൊ ഇങ്ങനെ തോന്നാൻ? ഞാൻ അവിടെ വന്ന് നിന്നാൽ അങ്കിൾ എപ്പോഴും ഇളമെ വഴുക്കു പൊളിയും. ഏയ് ഒന്നുമില്ല, ഒക്കെ ഉണ്ട്. ഇല്ല മോളെ, നീ വാ ഞാൻ പറയാം. വേണ്ട. എക്സ്ക്യൂസ് മീ. എന്താ പോവുകയല്ലേ? എക്സ്കർഷൻ കഴിഞ്ഞില്ലേ? പിന്നെ ഇവിടെ നിന്നിട്ട് എന്തിനാ ഈ ഒരു പബ്ലിക് പെർഫോമൻസ്? ചെയ്തോട്ടും കാറി പോയിരുന്നുള്ളൂ. ഇത്രയും നേരം ഞാൻ കാറിൽ തന്നെ ഇരിക്കുമായിരുന്നു. വരുന്നല്ലേ, വരണ്ട. ഇതിന്റെ എന്ത് തോന്നിവാസത്തിന് ഒത്തുമുള്ളാൻ നിൽക്കുന്ന നിങ്ങളെയാ പറയേണ്ടത്. എല്ലാ കംഫർട്ട്സും കൊടുക്കാൻ ആളുണ്ടെന്ന് കാണുന്ന എന്റെ അഹങ്കാരമാ. രണ്ടു ദിവസം ഹോസ്റ്റലിൽ പോയി നിൽക്കട്ടെ, മൂന്നാം ദിവസം താനെ ഇങ്ങനെ അന്വേഷിച്ചു വരും. കുറെ എല്ലാം ആളുണ്ടെന്ന് കാണുമ്പോ ഇറങ്ങി വരും. മൂന്നാളും ജിജി വരൂ, ഇവിടെ വരാൻ. ബസ്സി വന്നവരെല്ലാം കയറ്റി വണ്ടി വിട്ടു പോകാൻ പറ. ശിവനെ ഇവിടെ കൊണ്ടുപോയിക്കളു, ഞാൻ ഇവരോട് വന്നേക്കാം. കാറുള്ള പാരന്റ്സിനോടും സ്റ്റാർട്ട് ചെയ്തോളാൻ പറ. വൈകുന്നു, തിരിച്ചു പോകണ്ടേ ആർക്കും. ഞാൻ കൊണ്ടുപോയിക്കോളാം, നിങ്ങൾക്ക് ഇവിടെ കൊണ്ട് ബുദ്ധിമുട്ടായെങ്കിൽ. എന്താ ഈ കുട്ടിക്ക് ഇപ്പൊ നിങ്ങളുടെ കൂടെ വരണ്ടാന്ന് തോന്നാൻ? എന്താ അവൾക്ക് ഹോസ്റ്റലിൽ പോയാൽ മതി തോന്നാൻ? നിങ്ങളുടെ കുഴപ്പം തന്നെ, നിങ്ങളുടെ ബിഹേവിയറിന്റെ തകരാറ് തന്നെ. സോഫ്റ്റ്നെസ് കൊടുക്കേണ്ട അടുത്ത് സോഫ്റ്റ്നെസ് കൊടുക്കണം. ഇതിൽ കൂടുതലൊന്നും സോഫ്റ്റ് ആകാൻ പറ്റില്ല. താഴാവുന്നതിന്റെ പരമാവധി താഴ്ന്നു കഴിഞ്ഞിട്ടും ഏതൊരു കുട്ടി നിങ്ങളെ സ്നേഹിക്കാൻ കൂട്ടാക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? അതിനെ ഒഴിവാക്കാൻ നോക്കുമോ അതോ പിന്നെയും പുറകെ നിന്ന് കാല് പിടിക്കുമോ? പോരുന്നുണ്ടോ? ഞാൻ ചിലപ്പം ബെസ്റ്റ് ഔട്ട് ചെയ്യും, ഒരു സീൻ അവോയ്ഡ് ചെയ്യണമെന്നുണ്ട്. വരുന്നുണ്ടോ? ഇല്ല, പൊയ്ക്കോളൂ. ഞങ്ങൾ സബാസ്റ്റ്യൻ സാറിന്റെ വാടക വീട്ടിലേക്ക് പൊയ്ക്കോളാം. എനിക്കെന്റെ മോളെ വിട്ടിട്ട് എങ്ങോട്ടും വരാനില്ല. സാധിക്കില്ല, പിന്നെ എന്തിനാ വെറുതെ പറയുന്നേ? നിങ്ങളൊരു സാധാരണ സ്ത്രീ മാത്രമാണ്. നിങ്ങൾക്ക് ഭർത്താവ് വേണം, കുട്ടികൾ വേണം, കുടുംബം വേണം,
ഇതിൽ ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് ജീവിക്കാനാവില്ല. സെബാസ്റ്റ്യൻ സാറിന്റെ ഫ്ലാറ്റിൽ നിങ്ങൾ 4 ദിവസം കഴിഞ്ഞെന്ന് വരും. വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ 4 വർഷം അല്ലെങ്കിൽ 40 വർഷം, പക്ഷെ എന്തെങ്കിലും ഒരിക്കൽ നിങ്ങൾക്ക് ആ മനുഷ്യന്റെ അടുത്ത് പോകാതിരിക്കാൻ കഴിയില്ല. എനിക്ക് എന്റെ മോളാണ് വലുത്, പക്ഷെ അവൾക്ക് ഇപ്പൊ ആവശ്യം ഒരു കുടുംബമാണ്. നിങ്ങൾ രണ്ടാളെയാണ്. അവൾക്കിപ്പോ എല്ലാം അറിയാം. അവളുടെ പ്രായത്തിലുള്ള ഒരു കുട്ടിക്ക് മനസ്സിലാവുന്നതെല്ലാം അവൾക്കും മനസ്സിലാവും. അവള് കാരണമാണ് നിങ്ങൾ വീണ്ടും ഫ്ലാറ്റിലേക്ക് പോരേണ്ടി വന്നെന്ന കാര്യം അവളെ വല്ലാതെ ഗിൽറ്റിയാക്കും. ഒരാളെയും നോവിക്കാൻ ഇഷ്ടപ്പെടാത്ത കുട്ടിയാണ് അവള്. അവള് മൂലം അവൾക്ക് ഏറ്റവും അടുപ്പമുള്ള ആൾ ദുഃഖിക്കുന്നു എന്ന് തോന്നിയാൽ അത് അവളെ വേറൊരു തരം മെന്റൽ റിക്കാക്കും. നമ്മൾ ആരും വിചാരിച്ച പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാതാവും. ഞാൻ കൂടെ വരാൻ സേതുവിന്റെ അടുത്തേക്ക്. അപ്പോഴത്തെ ദേഷ്യത്തിന് എന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ച് ഇവിടെ നിന്ന് അങ്ങോട്ട് തിരിച്ചപ്പോ മുതൽ പുള്ളിക്കും തോന്നിയിട്ടുണ്ടാവും ഒന്നും വേണ്ടിയിരുന്നില്ലെന്ന്. ഇനി ആലോചനയൊക്കെ അങ്ങ് ചെന്നിട്ട് ഇറങ്ങാൻ റെഡിയാക്കോ. 6 മണിക്ക് മുമ്പ് ഈ റൂം ഇട്ട് കൊടുക്കണ്ട. തോന്നുമ്പോ വരാനും തോന്നുമ്പോ ഇറങ്ങിപ്പോകാനും എന്നതാ സത്രമാണോ എന്റെ വീട്? ഞാൻ കേട്ടുകയില്ല. അതിനവര് അങ്ങോട്ടെങ്കിലും വരാൻ പോണില്ല പോരെ. അന്നേരത്തെ വാശിക്ക് അങ്ങനെ പറഞ്ഞെന്ന് വെച്ച് അവരിപ്പോ അങ്ങനെ ചെയ്യാൻ പോവാ. അവരെ അവരെ കെട്ടിന്റെ അടുത്ത് പോവും. ആ കൊച്ചിനെയും കൊണ്ട് അങ്ങോട്ട് ചെന്നാ മതി, അങ്ങേരങ്ങ് കൂടെ താമസിപ്പിക്കുകയും ചെയ്യും. അത് അവർ തമ്മിൽ തീരുമാനിച്ചോളൂ. അതിനവല്ല ബോർഡിംഗിലും കൊണ്ട് താമസിപ്പിച്ചിട്ട് രണ്ടുപേർക്കും കൂടെ ഹാപ്പി ആയിട്ട് അവരുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കാനുള്ളതിന് പകരം ഇതെന്ന് വന്ന് കയറിയോ? അന്ന് മുതൽ അത്രയ്ക്ക് ദുരിതവാ. ഇതെന്നാ കുറിച്ച ജിജി? എന്താ നീ ഇവിടെ? ചുമ്മാ. നമുക്ക് പോകണ്ടേ? എങ്ങോട്ട്? നമ്മുടെ വീട്ടിലേക്ക്. എന്താ ജിജി, ഇനി അങ്കിൾ ഇളയമ്മ വഴക്ക് പറയില്ല. പറഞ്ഞാൽ അപ്പം നമുക്ക് സെബാസ്റ്റ്യൻ സാറിന്റെ അവിടേക്ക് പോവാം. ഞാൻ ഡോക്ടറുടെ കൂടെ പോയിക്കോളാം. ഡോക്ടറെ നിന്നെ കൊണ്ടുപോവില്ല, അദ്ദേഹം പറഞ്ഞത് നമ്മൾ വീട്ടിൽ പോണോന്ന്. ഇനി അങ്കിൾ ഒന്നിനും ദേഷ്യപ്പെടില്ല.
ചിച്ചിയുടെ ബോഡി കിട്ടിയിട്ടുണ്ട്. കാട്ടില് കുറെ ഉള്ളിലായിട്ട്. മരിച്ചത് എങ്ങനെയാണെന്നറിയാൻ ഇനി ഇനിയിപ്പോ കേൾക്കണ്ട. അവളെങ്ങനെ മരിച്ചു എന്ന് എനിക്കറിയണ്ട. ബോഡി ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. കാണണമെന്നുണ്ടെങ്കിൽ വേണ്ട, എനിക്ക് കാണണ്ട, എനിക്കവളെ കാണണ്ട. അല്ലാതെ തന്നെ എനിക്കവളെ കാണാം. അവൾ ഓടിപ്പോകുന്ന എനിക്ക് കാണാം. അവള് ഓടി ഓടിപ്പോകുന്ന എനിക്ക് കാണാം.